वेशधारिणे जय श्रीकृष्ण चैतन्य प्रभो नित्यानन्द श्री अद्वैत गदाधर श्रीवासदि गौर भक्तवृन्द हरे कृष्ण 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 हरे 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 राम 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 हरे हरे जय राधा माधव जय राधा माधव जय राधा माधव जय राधा माधव जय पंचतत्व जय पंचतत्व जय पंचतत्व जय पंचतत्व जय गुरुदेवा जय गुरुदेवा जय पतित पावन श्रील गुरुदेवा जय प्रभुपादा जय परम दयालु श्रील प्रभुपाद गौर निताय गौर हरि बोल निताय गौर हरि बोल निताय गौर हरि बोल। हरे कृष्णा हरे कृष्णा। ओम नमो भगवते वासुदेवाय। कृष्ण माताजी प्रणाम माताजी। प्रणाम माताजी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददाति सोपदान्तिकं वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरोन् वैष्णवां च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपाद सगणललिता श्रीविशाखान्वितांश्च हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तुते तप्त काञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरूपेश्च कृपा सिन्धोभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 12 ഭക്തിയോഗം. നമ്മൾ ഇന്ന് ഭക്തിയോഗത്തെ കുറിച്ചാണ് അധ്യായം 12 നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഭക്തി എന്ന് പറഞ്ഞാല് ഭക്തിയുത സേവനം എന്നാണ് പറയുന്നത്. അപ്പൊ ഭക്തിയോഗത്തെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തില് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞ ഏകാഗ്രമായിട്ടുള്ള ഭക്തിയോടെ ഭഗവാനെ ധ്യാനിച്ചു കഴിഞ്ഞാൽ, സേവിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഭഗവാനെ കാണാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളത് 11ാമത്തെ അധ്യായത്തില് ലാസ്റ്റ് ശ്ലോകത്തിലൊക്കെ നമ്മൾ കണ്ടു അല്ലെ. അപ്പോ എന്താ പറഞ്ഞത്, ഭഗവാൻ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുക, കാമ്യകർമ്മങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവ ഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കുമെന്നാണ് ലാസ്റ്റ് ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു നിർത്തിയത്. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാന്റെ സേവനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് എന്താണ് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം ഭഗവാനായിട്ട് ചിന്തിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുകയും ചെയ്യുന്ന എല്ലാവരോടും ഭഗവാൻ സുഹൃത്ത് രൂപേണ പെരുമാറുകയും ആ ഭക്തൻ നിശ്ചയമായും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നും ഭഗവാൻ നമുക്ക് ലാസ്റ്റ് 11ാമത്തേതില്
വിശ്വരൂപത്തില് ലാസ്റ്റ് ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഭഗവാന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ഉണ്ട്. അതിനുള്ള ഉത്തരവാദിത്വം ആർക്കുണ്ട്? നമുക്ക് അവിടേക്ക് എത്താനുള്ള ഒരു ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പൊ ആ ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം കിട്ടി, അത് എന്ത് ചെയ്യണം? ആ കിട്ടിയ ജ്ഞാനം കിട്ടാത്തവരിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. ആ കർമ്മത്തിനനുസരിച്ച് നമുക്ക് എല്ലാവരിലേക്കും ആ ഒരു അജ്ഞാനം മാറ്റി ജ്ഞാനം എത്തിച്ചു കൊടുത്ത് പരമ ലക്ഷ്യം, എല്ലാവരുടെ ജീവിതത്തിന്റെ പരമലക്ഷ്യം ആരാക്കി മാറ്റാൻ സാധിക്കും? ഭഗവാനാക്കിയിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഭഗവാനിലേക്ക് എത്താന്നുള്ളതായിരിക്കണം നമ്മളുടെ പരമലക്ഷ്യം. അങ്ങനെ ഓരോ ഭക്തന്മാരും എന്താണ് ചെയ്യേണ്ടത്? ഒരിക്കലും തങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടാതെ എല്ലാവരിലേക്കും എന്തെത്തിച്ചു കൊടുക്കണം? കൃഷ്ണാവബോധം എത്തിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കാനില്ല. അങ്ങനെ ഉള്ളൊരു ഭക്തിയോഗം എങ്ങനെയാണ് നമ്മളത് പരിശീലിക്കേണ്ടത്? ആ ഭക്തി എങ്ങനെയാണ് നമ്മൾ പരിശീലിക്കേണ്ടത്? അതിലേക്ക് ഉയരാനുള്ള വഴികൾ അതൊക്കെയാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഭക്തി യോഗത്തില് നമ്മളിപ്പോ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നു പറഞ്ഞു. ആ ഭക്തി വളർത്തി നമ്മള് ഭഗവാനെ പ്രാപിക്കാനായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നൊക്കെ പറഞ്ഞെങ്കിൽ അതിനുള്ള വഴികൾ എന്തൊക്കെയാണെന്നും കൂടിയാണ് ഈ ഒരു അധ്യായത്തിലേക്ക്, ഭക്തി യോഗം എന്ന് പറഞ്ഞ അധ്യായത്തിൽ നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ഏവം സതതയുക്തോയേ യുക്തായേ ഭക്താസ്ത്വാം പരിപാസത്തെ യേ ചാപ്യക്ഷര അവ്യക്തം തേഷാം കേ യോഗ വിത്തമഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയത്തും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടിരിക്കുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അർജുനൻ എന്താണ് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കാണ്, എല്ലാ സമയത്തും അങ്ങയുടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരാണോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്ന്? അപ്പൊ അർജുനന്റെ ഒരു സംശയം ചോദിക്കാണ് അർജുനൻ, അല്ലെ? എപ്പോഴും ഭഗവാനെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നവരാണോ അതല്ല പ്രത്യക്ഷമല്ലാത്ത ഭഗവാന്റെ ആ രൂപം, അവ്യക്തമായിട്ടുള്ള ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരാണോ ആരാണ് കൂടുതൽ പരിപൂർണത? അപ്പൊ വ്യക്തിപരമായ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരാണോ ഭഗവാനെ ആരാധിക്കുന്നവരാണോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്നാണ് ഭഗവാന്റെ അടുത്ത് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ എന്താണ് ചോദിക്കാനായിട്ട്? അപ്പൊ രണ്ട് തരത്തിൽ പറഞ്ഞ ആധ്യാത്മികവാദികൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ആധ്യാത്മികമായിട്ടുള്ള വാദികളും ഒന്ന് അവ്യക്തിഗതവാദികളും വ്യക്തിഗതവാദികളും. ഭഗവാന്റെ അവ്യക്തമായിട്ടുള്ള രൂപമില്ലാത്ത അവ്യക്തിഗതവാദത്തെ അവ്യക്തിത്വത്തെ ആരാധിക്കുന്നവരും വ്യക്തിത്വം ആരാധിക്കുന്നവരും രണ്ട് തരത്തിലാണ് ഉള്ളത്, അവ്യക്തിഗതവാദികളും വ്യക്തിഗതവാദികളും. വ്യക്തിഗതവാദികളായിട്ടുള്ള ഭക്തന്മാർ എന്താ ചെയ്യുന്നത്? അവരവരുടെ ഫുള്ള് ശക്തി ഉപയോഗിച്ചിട്ട് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവ്യക്തിവാദികളും സേവനം ചെയ്യുന്നുണ്ട്, പക്ഷെ അവരെന്താണ്? ഭഗവാനെ നേരിട്ട് സേവിക്കുന്നില്ല, അവര് ബ്രഹ്മത്തെയാണ് ആരാധിക്കുന്നത്. നമ്മൾ പറഞ്ഞല്ലോ, ബ്രഹ്മം പരമാത്മാ ഭഗവാൻ ഉണ്ട്, അതിൽ ബ്രഹ്മത്തെയാണ് അവ്യക്തിഗതവാദികൾ ആരാധിക്കുന്നത്. പക്ഷെ വ്യക്തിഗതവാദികൾ നേരിട്ട് ആരാണ്? ഭഗവാനെയാണ് ആരാധിക്കുന്നത് നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ പരമസത്യത്തെ സാക്ഷാത്കരിക്കുന്ന ഈ പ്രക്രിയകളിൽ വെച്ച് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ഏതാണെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഈ അധ്യായത്തിൽ ഭഗവാൻ ചൂണ്ടിക്കാണിക്കുന്ന എന്താണ്? ഭക്തിയുടെ സേവനം, അതായത് ഭക്തിയോഗം തന്നെയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളതെന്നാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഭഗവാനെ അതായത് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ ആയിട്ട് സഹവാസം ഇച്ഛിക്കുന്നവര് ഭക്തിയുടെ സേവനത്തിലാണ് ഏർപ്പെടേണ്ടതെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ഭക്തിപൂർവ്വം ഭഗവാനെ നേരിട്ട് ആരാധിക്കുന്നവരെ വ്യക്തിഗതവാദികൾ എന്നാണ് പറയുന്നത്. അവർക്ക് നേരെ എവിടെയാണ്? ഭഗവാനിലേക്ക് ഡയറക്റ്റ് അവര് സേവ ചെയ്യാണ് ചെയ്യുന്നത്. വ്യക്തിശൂന്യ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരോ വ്യക്തിശൂന്യവാദികളാണ്. അവരെങ്ങനെയാണ്? അവർക്കും ഭക്തിയോഗം ആണ് എന്ന് ചിന്തിക്കുന്നില്ല. അവരെങ്ങനെയാണ്? ബ്രഹ്മത്തെയാണ് ആരാധിക്കുന്നവർ. അവർക്കും എത്താമെന്ന് നമ്മൾ പഠിച്ചു, പക്ഷെ കുറെ സമയമെടുക്കും അവർക്ക് എത്താനായിട്ട് എന്ന് മാത്രമേ ഉള്ളൂ. കാരണം കുറെ ബഹൂനാം ജന്മനാമന്ത്യം, കുറെ ജന്മങ്ങൾക്ക് ശേഷമായിരിക്കും അവർ എത്തുന്നത്. അപ്പൊ കൃഷ്ണന്റെ
അർജുനൻ ഇവിടെ എന്താ ചെയ്യണത്? അർജുനന്റെ ആ ഒരു നിലപാട് കൂടിയാണ് അർജുനൻ ഇവിടെ വ്യക്തമാക്കുന്നത്. കാരണം കൃഷ്ണന്റെ വ്യക്തിഗതമായിട്ടുള്ള ആ രൂപത്തോടാണ് ആർക്ക് താല്പര്യമുള്ളത്? അർജുനൻ ഇവിടെ ഉള്ളത്. അർജുനൻ ആ വ്യക്തി ശൂന്യ ബ്രഹ്മത്തിൽ ആരാസക്തനല്ല, അർജുനൻ ആസക്തനല്ല. തന്റെ നിലപാട് ശരിയാണോ എന്നറിയാനും കൂടി അവൻ ആരാഗ്രഹിക്കുകയാണ്? അർജുനൻ ആഗ്രഹിക്കുകയാണ് ഇവിടെ. അപ്പൊ അർജുനന് ഭഗവാന്റെ ആ രൂപത്തിലാണ് ആഗ്രഹമുള്ളത്, താല്പര്യമുള്ളത്. ആ രൂപത്തെയാണ് അർജുനൻ ആരാധിക്കുന്നത്. അപ്പൊ അർജുനന്റെ ആ ഒരു നിലപാട് ശരിയാണോ എന്ന് കൂടി ആർക്കറിയാൻ ആഗ്രഹം ഉണ്ടായിരുന്നു? അർജുനന് അറിയാനായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ആധ്യാത്മിക ലോകത്തിലായാലും ഈ ഭൗതിക ലോകത്തിലായാലും ശരി, ധ്യാനം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വിഷമം പിടിച്ചൊരു കാര്യമാണ് അല്ലെ. അപ്പൊ ഈ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിഗത ഭാവത്തെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാനായിട്ട്, അവ്യക്തിഗത ഭാവത്തെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാനായിട്ട് കഴിയില്ല. അത് സമയം ചെലവാക്കലാണോ, വെറുതെ സമയം പാഴാക്കി കളയലാണോ എന്നുള്ളതാണ് ആരുടെ സംശയം? അർജുനന്റെ സംശയം. അർജുനനാണെങ്കിൽ വ്യക്തിഗത രൂപത്തിലാണ് ആസക്തനായിട്ടിരിക്കുന്നത്. അതാണ് അർജുനന് ഏറ്റവും ഇഷ്ടമുള്ളത്. അതുകൊണ്ട് മറ്റുള്ള അർജുനൻ അതൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട്, അതാണോ ശരിയെന്ന് അർജുനനെ അറിയാൻ വേണ്ടിയിട്ട് അർജുനൻ എന്താണ് ഈ ഒരു ചോദ്യം ചോദിച്ചതാണ്. കൃഷ്ണന്റെ മറ്റെല്ലാ രൂപവും മനസ്സിലാക്കുന്നതോടൊപ്പം കൃഷ്ണന് എന്താ പറയുക, കൃഷ്ണപ്രേമത്തിന് യാതൊരു തടസ്സം ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്. അപ്പൊ ഭഗവാനെ വ്യക്തിഗതമായിട്ടുള്ള രൂപത്തിൽ നമ്മൾ ആരാധിക്കും തോറും എന്താ ചെയ്യണത്? ഭഗവാനോടുള്ള ഒരു സ്നേഹത്തിന് നമുക്ക് താല്പര്യം കൂടാണ് ചെയ്യണത്. അപ്പൊ ഭഗവാൻ എന്തുകൊണ്ടും എന്താണ് വ്യക്തിഗത ബ്രഹ്മമാണോ അവ്യക്തിഗത ബ്രഹ്മമാണോ ഏതാണ് പരിപൂർണതയായിട്ടുള്ളതെന്ന് ഭഗവാൻ പറയാണ്. അടുത്ത ശ്ലോകത്തിലാണ് പറയുന്നത്. എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയാ പരയോപേതാസ്തേ മേ യുക്തതമാ മതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളതെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാനോട് എന്താ പറയുന്നത്? ഭഗവാന്റെ വ്യക്തിഗതമായ രൂപത്തിൽ മനസ്സിനെ എന്താ പറയുന്നത്? വ്യക്തിഗതമായ പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാന്റെ വ്യക്തിഗതമായ രൂപത്തില് മനസ്സ് ഏകാഗ്രീകരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. അത് ഭഗവാൻ ആരാധിക്കുന്നവർക്കാണ് പരിപൂർണ കൈവരുക എന്നുള്ളത് ഭഗവാനോട് പറയണം. അപ്പൊ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടത് എവിടെയാണ്? ഭഗവാന്റെ വ്യക്തിഗത രൂപത്തിലാണെന്ന് ഭഗവാനോട് എടുത്ത് പറയണം. അപ്പൊ അയാൾക്ക് ഒരു വ്യക്തിക്ക് പൂർണ്ണത കിട്ടുന്നത് എവിടെയാണ്? ഭൗതികമായിട്ട് അയാൾ ചെയ്യുന്ന പ്രവൃത്തികളിലല്ല, തിരിച്ച് ഭഗവാനില് മനസ്സുറപ്പിച്ച് ഭഗവാനെ ആരാധിച്ചു വരുമ്പോഴാണ്, അയാൾക്ക് ശുദ്ധഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുമ്പോഴാണ് ആ വ്യക്തിക്ക് പരിപൂർണത കിട്ടുന്നത്. അപ്പൊ ഭഗവാൻ പറയാണ്, തന്റെ വ്യക്തിഗതമായ രൂപത്തിൽ മനസ്സിനെ ഏകാഗ്രീകരിച്ച് ഭക്തി എങ്ങനെയാണ് ശ്രദ്ധകളോടെ ആരാധിക്കുന്നവരാണ് യോഗത്തിൽ പരിപൂർണത കൈവരിക്കുന്നതെന്ന് അർജുനന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ കൃഷ്ണാവബോധം ഉറച്ച ഒരാൾക്ക് ഭൗതിക പ്രവർത്തനങ്ങളിലല്ല, മറിച്ച് അയാൾ എപ്പോഴും എല്ലാതും കൃഷ്ണന് സമർപ്പിക്കുമ്പോൾ മാത്രമാണ് അയാൾക്ക് എന്ത് വരുന്നത്? പരിപൂർണത കൈവരുന്നത്. അപ്പൊ ശുദ്ധഭക്തൻ എപ്പോഴും എങ്ങനെയായിരിക്കും? ഭഗവാന്റെ ഉപാസനയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അയാൾ ജപിച്ചുകൊണ്ടിരിക്കും, പിന്നെ ഭഗവാനെ കുറിച്ചുള്ള കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടിരിക്കും, പിന്നെ ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേൾക്കൊണ്ടിരിക്കും, വായിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോ എന്താണ് പ്രസാദം ഉണ്ടാക്കാനായിട്ട് നിവേദിക്കാനായിട്ട് സാധനങ്ങൾ പോയിട്ട് മേടിക്കും, അതിനു വേണ്ട കാര്യങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ഏതൊരു സമയത്തും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവാന് വേണ്ടി തന്നെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണൻ അർപ്പിക്കാത്ത അല്ലെങ്കിൽ അർപ്പിക്കപ്പെടാത്ത യാതൊരുവിധ കർമ്മങ്ങളും ആര് ചെയ്യുന്നില്ല? ഒരു സെക്കൻഡ് പോലും ആ ഭക്തന്മാര് ചെയ്യുന്നില്ല. ഇതാണ് ഏറ്റവും നല്ലതെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം തന്നെയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്, ഏറ്റവും പരിപൂർണമായിട്ടുള്ളത് എന്ന് പറയാണ്. അതിന്റെ ഒപ്പം തന്നെ എന്താ പറയണത്? ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നതാണ്, ഭഗവാനെ വ്യക്തി രൂപത്തിൽ മനസ്സുറപ്പിച്ച് ആരാധിക്കുന്നതാണ് ഏറ്റവും നല്ല ആരാധന, പരിപൂർണതയുള്ളതെന്നും അവിടെ ഭഗവാൻ പറയാണ്. ഏതോക്ഷരമ നിർദ്ദേശ അവ്യക്തം പരിപാസ്യത്തെ സർവത്രാഗമചിന്യം ച കുടസ്ഥാമചലം ധ്രുവം സംനിയമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹിതേ രതഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം എന്നിൽ നിയന്ത്രിച്ച് എല്ലാവരെയും സമഭാവനയോടെ
ജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. പക്ഷെ അപ്പൊ വീണ്ടും ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞത്? ഈ പരിശ്രമിച്ചു കഴിഞ്ഞാല്, അവ്യക്തികവാദികളെ കുറിച്ചാണ് പറഞ്ഞില്ല, പരിശ്രമിച്ചു കഴിഞ്ഞാല് അവരും ഒടുവിൽ എന്നെ തന്നെ എത്തിച്ചേരുന്ന പറയണത്. ഈ അവ്യക്തിഗതവാദികളും പരിശ്രമത്തിന് ശേഷം അവിടേക്ക് തന്നെ എത്തും, എന്നിലേക്ക് തന്നെ എത്തിച്ചേരുമെന്ന് ഭഗവാനോട് പറയണം. എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളോടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവ്വവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഇങ്ങനെ അവ്യക്തിഗത ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും അപ്പൊ ലാസ്റ്റ് അവിടേക്ക് തന്നെ എത്താണ്? ഭഗവാനിൽ തന്നെയാണ് എത്തുന്നത് എന്ന് പറയുന്നത്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ, കൃഷ്ണനെ നേരിട്ട് ആരാധിക്കാതെ പരോക്ഷമായിട്ടുള്ള പ്രക്രിയകളിലൂടെ ചെയ്താലും ആ ലക്ഷ്യത്തിലേക്ക് ഒടുവിൽ എത്തുമെന്ന് ഭഗവാനോട് പറയാണ്. അപ്പൊ അതിന് നമ്മൾ പറഞ്ഞ ജ്ഞാനി എന്താണ്? അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് മനസ്സിലാകുന്നത് അല്ലെ. ജ്ഞാനിയാകുമ്പോൾ ഭഗവാനെ കുറിച്ചുള്ള അറിവുകൾ മുഴുവൻ നേടി 100% ഉറപ്പായതിനു ശേഷമാണ് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. അപ്പൊ സർവവും ഭഗവാൻ തന്നെയാണ് എന്ന് മനസ്സിലായി കഴിയുമ്പോഴാണ് ആ ജ്ഞാനി എവിടേക്ക് എത്തുന്നത്? ഭഗവാനിലേക്ക് എത്തുന്നത്. അപ്പൊ എണ്ണമറ്റ ജന്മങ്ങൾക്ക് ശേഷമായിരിക്കും ജ്ഞാനം പൂർണ്ണമാകുന്നത്. അപ്പോൾ മാത്രമാണ് ഭഗവാന് സ്വയം സമർപ്പിക്കുന്നത് ആര്? ജ്ഞാനി. അപ്പൊ ഈ ശ്ലോകത്തിലും ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ്. ഈ അവ്യക്തിഗതവാദികള് അവരും എന്താണ്? അവർ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കും സകല പ്രവർത്തനം നടത്തുകയും സർവ്വജീവികളുടെയും ക്ഷേമപ്രവർത്തനങ്ങളിൽ വ്യാപൃതരാവുകയും ചെയ്ത് പൂർണ്ണ സാക്ഷാത്കാരം കിട്ടുമ്പോ കൃഷ്ണനെ സമീപിക്കാനായിട്ട് അവർക്ക് സാധിക്കുള്ളൂ. അവർക്ക് അതിന് ചിലപ്പോ കുറെ ജന്മങ്ങൾ തന്നെ എടുക്കേണ്ടി വരും. അതിനുശേഷമായിരിക്കും ഇവരെന്ത് വരുന്നത്? ഇവര് ഭഗവാനിലേക്ക് എത്തുന്നത്. അപ്പൊ ഭഗവാനിലേക്ക് എത്താനായിട്ട് കുറച്ച് സമയം എടുക്കുന്ന പറഞ്ഞു. പക്ഷെ ഒടുവിൽ അവർ എവിടേക്ക് തന്നെ എത്തും? ഭഗവാനെ തന്നെ പ്രാപിക്കുമെന്നും ഭഗവാൻ പറയാണത്. ക്ലേശോധികതരസ്തേഷ അവ്യക്താസക്ത ചേതസാം അവ്യക്ത ഹി ഗതിർ ദുഃഖം ദേഹവത്പീര വ്യാപ്യത്തെ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ഇനി ഇവിടെ എന്താണ് പറഞ്ഞത്? ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞതാണ് അല്ലെ. അപ്പൊ പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് എന്താണ്? പുരോഗമനത്തിന് പ്രയാസമേറും. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ഭഗവാന്റെ വ്യക്തവും അചിന്ത്യവും അവ്യക്തിഗതവുമായ ഭാവത്തെ ലക്ഷ്യമാക്കി മുന്നേറാൻ ശ്രമിക്കുന്നവരെ ജ്ഞാനയോഗികളെന്ന് പറയാണ്. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവരെ നമ്മൾ ഭക്തിയോഗികൾ എന്ന് വിളിക്കും. ജ്ഞാനയോഗവും ഭക്തിയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത് നമുക്ക്. രണ്ടിന്റെയും ആത്യന്തിക ലക്ഷ്യം എന്താണ്? ഒന്ന് തന്നെയാണ്. പക്ഷേ ജ്ഞാനയോഗത്തിന്റെ വഴി എന്താണ്? കുറച്ച് പ്രയാസമേറിയതാണ്. ഭക്തിയോഗം ആകണമെങ്കിലോ നേരിട്ട് ഭഗവാന്റെ സേവയാണ്. അപ്പൊ അത് എളുപ്പം സാധിക്കും. ജ്ഞാനയോഗാണെങ്കിൽ ജ്ഞാനം നേടിയതിന് ശേഷമാണ് ഇങ്ങനെ ഭഗവാനെ കുറിച്ച് നന്നായിട്ടുള്ള ഒരു ജ്ഞാനം കിട്ടിയതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാനിൽ സമർപ്പിക്കുന്നത്. പക്ഷെ ഭക്തിയോഗ ആണെങ്കിലോ നേരിട്ടുള്ള ഭഗവത് സേവനാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിഷ്പ്രയാസം സാധിക്കുന്ന പറയുന്നത്. അപ്പൊ ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള ഒരു വ്യത്യാസമാണ് ഇങ്ങനെ ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ താമസം വിന പരമപുരുഷനെ നേരിട്ട് സമീപിക്കാനായിട്ട് ആർക്ക് പ്രയാസം ഉണ്ടാവില്ല? ഭക്തന്മാർക്ക് പ്രയാസം ഉണ്ടാകില്ല. പക്ഷെ അവ്യക്തിഗതമായിട്ട് ഉള്ള മാർഗത്തിലൂടെ ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നവർക്കോ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം കുറച്ച് സ്റ്റെപ്പുകൾ വേണ്ടി വരും, അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾ വേണ്ടിയെടുക്കാം. നമ്മൾ പറഞ്ഞ അനേകം ജന്മനാമന്തി എന്ന് പറയുന്ന പോലെ, അതായത് കുറെ ജന്മങ്ങൾക്ക് ശേഷമായിരിക്കും അവർക്ക് മനസ്സിലാകുന്നത് വസുദേവനാണ് എല്ലാത്തിന്റെയും ഉറവിടം എന്ന് മനസ്സിലാകുമ്പോഴാണ് അവര് ഭഗവാനില് ആത്മസമർപ്പണം ചെയ്യുന്നത്. അപ്പം മാത്രമേ അവർക്ക് എന്തിലേക്ക് എത്താൻ സാധിക്കുന്നുള്ളൂ? ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നുള്ളൂ. പക്ഷെ ഭക്തിയോഗത്തിലൂടെ ഭക്തന്മാരെ എങ്ങനെയാണ്? ഭക്തിയോഗത്തിലൂടെ ഭഗവത് സേവനം ഡയറക്റ്റ് ചെയ്യാണ് അല്ലെ, ചെയ്യുന്നത് കൊണ്ട് അവർക്കത് നിഷ്പ്രയാസം സാധിക്കുമെന്നാണ് പറയുന്നത് ഇവിടെ. കൃഷ്ണാവബോധം ഉൾക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് എങ്ങനെയാണ്? ഈ പറഞ്ഞ പോലെ ഭഗവാന്റെ ആ ഭാവങ്ങൾ കേൾക്കുക വിശ്വാസിനായ ഒരു
ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിക്കുക, കൃഷ്ണ വിഗ്രഹത്തിന് മുന്നിൽ പതിവായി പൂജയും പ്രണാമങ്ങളും ഒക്കെ അർപ്പിച്ച് ഭഗവാന് നിവേദിച്ച് ഉച്ഛിഷ്ടം ഭക്ഷിക്കുന്നത് കൊണ്ട് മാത്രം നിഷ്പ്രയാസം എന്ത് നേടാൻ സാധിക്കും? അവർക്ക് ഭഗവാന്റെ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും എന്ന് പറയുന്നത്. അപ്പൊ ഭക്തിയോഗം കൊണ്ട് എളുപ്പത്തിൽ ഭഗവത് സാക്ഷാത്കാരം സാധ്യമാണ്. പക്ഷെ അവ്യക്തിഗത ബ്രഹ്മത്തെ ആരാധിക്കുന്നവർക്ക് കുറച്ച് സമയം എടുക്കുന്നു പറയാണ്. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. എന്താ പറയുക? അപ്പൊ തെരുവില് ഉദാഹരണം പറയേണ്ടതാണ് പ്രഭുപാദരുടെ. എങ്ങനെയാണ്? തെരുവില് പല സ്ഥലത്തും തപാൽ പെട്ടികളൊക്കെ ഉണ്ടാവില്ല. നമുക്കറിയാം പോസ്റ്റ് ബോക്സിൽ ആ പെട്ടികൾ പല സ്ഥലത്തും ഉണ്ടാവും. ഇതില് നമ്മൾ കൊണ്ടുപോകുന്ന കത്തുകളെല്ലാം എവിടെ ഇട്ടാലും എന്താണ്, ആ തപാൽ പെട്ടിയില് പോസ്റ്റ് ബോക്സിൽ എവിടെ ഇട്ടാലും ആ കത്തുകൾ സ്വാഭാവികമായിട്ട് ആ ഉദ്ദേശിച്ച സ്ഥാനത്തേക്ക് തന്നെ എത്തുന്നതായിരിക്കും. പക്ഷെ ഈ തപാൽ പെട്ടികൾ അല്ലെന്ന് ആധികാരികമായി തപാൽ പെട്ടികൾ അല്ലാത്ത പെട്ടികളിൽ ഇട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവിടെ അത് ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്തില്ല. അങ്ങനെ അതാണ് പറയുന്നത്. അതേപോലെ തന്നെയാണ് അംഗീകൃതമായിട്ടുള്ള പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹം. ഈ ഭഗവാനെ എന്താ പറയാ, ഭഗവാനെ റെപ്രസെന്റ് ചെയ്തിട്ട് എന്താണ് വിഗ്രഹം ഉണ്ടെന്നാ പറയണത്. ആ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹം ഈശ്വരനുണ്ട്, വിഗ്രഹ രൂപം ആ ഈശ്വരനുണ്ട്. അതിനെയാണ് നമ്മൾ എന്ത് പറയണത്? അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അർച്ചാ വിഗ്രഹം എന്ന് പറഞ്ഞാലും ഭഗവാന്റെ അവതാരം തന്നെയാണെന്നാണ് ഇവിടെ പറയുന്നത്. അർച്ചാ വിഗ്രഹം എന്ന് പറഞ്ഞാല് ഭഗവാനെ റെപ്രസെന്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പൊ നമ്മളുടെ കണ്ണുകൾക്ക്, നമ്മൾ പറഞ്ഞു, നമ്മളുടെ മാംസ ചക്ഷുസ്സുകൾ കൊണ്ട് നമുക്ക് ആരെ ദർശിക്കാൻ കഴിയില്ല? ഭഗവാനെ ദർശിക്കാനായിട്ട് കഴിയില്ല. അപ്പൊ നമ്മളുടെ കണ്ണുകൾക്ക് ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇത്, ഈ അർച്ചാ വിഗ്രഹങ്ങള്. നമ്മളുടെ കണ്ണുകൊണ്ട് എന്ത് മാത്രമേ കാണാൻ പറ്റുള്ളൂ? ഈ വിഗ്രഹങ്ങൾ മാത്രമേ കാണാനായിട്ട്. നമുക്ക് ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ ആരാധിക്കാനാണ് ഇഷ്ടമെങ്കിൽ നമുക്കൊരു രൂപം കാണണം. ആ രൂപം കാണാനായിട്ട് നമ്മളുടെ കണ്ണുകൾക്ക് കാണാണ്ട വിധത്തിലുള്ള ഭഗവാന്റെ വിഗ്രഹങ്ങളാണ് ഇത്, ഈ അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ആ വിഗ്രഹത്തിൽ സേവ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഈ അർച്ചാ വിഗ്രഹം എന്ന് പറഞ്ഞതോ ഭഗവാന്റെ ഒരു അവതാരം തന്നെയാണ്. അപ്പൊ ഈ കലിയുഗത്തില് ഇപ്പൊ നമ്മളുടെ കണ്ണുകൾക്ക് കണ്ടുകൊണ്ട് നമുക്ക് ഭഗവാൻ സേവനം ചെയ്യാനായിട്ടുള്ള ഭഗവാന്റെ അർച്ചാ വിഗ്രഹങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞ രൂപങ്ങൾ, വിഗ്രഹ രൂപങ്ങൾ. അപ്പൊ ഈ വിഗ്രഹ രൂപങ്ങൾ നമുക്കറിയാം പലതരത്തിലുള്ളതുണ്ടല്ലോ. ലോഹം കൊണ്ടുണ്ടാവും, മണ്ണ് കൊണ്ടുണ്ടാവും, തടി കൊണ്ടുണ്ടാവും, പിന്നെ വിഗ്രഹത്തിന്റെ ഫോട്ടോ ഉണ്ടാവും, മാനസികമായിട്ടുള്ള ആരാധനകളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച്, നമ്മളുടെ ആ മനസ്സിലുള്ള ഭഗവാനോടുള്ള ഒരു ഇഷ്ടം അനുസരിച്ചാണ് നമ്മൾ ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുകൊണ്ട് ഇതാണ് ചെയ്യുന്നതിന്റെ കാര്യം. എന്തുകൊണ്ടാണ് അതിലൂടെ നമ്മൾ ഭഗവാനെ സേവിച്ചുകൊണ്ട് നമ്മൾ എന്താ ചെയ്യണം? ഭഗവാൻ സാക്ഷാത്കരിക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഭക്തജീവാത്മാക്കൾക്ക് നമ്മളെ പോലുള്ളവർക്ക് സൗകര്യപ്പെടുന്ന രീതിയിൽ അർച്ചാ വിഗ്രഹത്തെ ഭഗവാന്റെ അവതാരത്തിലൂടെ ഭക്തന്മാരുടെ സേവനങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിലനിൽക്കുന്നതാണ്. അപ്പോ നമ്മളുടെ സേവനങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഈ ലോകത്തില് വന്നിട്ട് അവതരിച്ച് ഭഗവാന്റെ അവതാരമായിട്ട് എന്താ പറയുന്നതാണ് എന്ത്? ഈ അർച്ചാ വിഗ്രഹങ്ങളെല്ലാം തന്നെ എന്ന് പറയാണ്. യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസത്തെ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭാവാമീനാചിരാത് പാർത്ഥ മയ്യാവേശീത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എനിക്കായി അർപ്പിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കയറ്റുക. അപ്പൊ ഭഗവാൻ ഈ ശ്ലോകത്തിൽ ഒന്നും കൂടി ക്ലിയർ ആക്കിയിട്ട് പറഞ്ഞു തരാണ് ഇവിടെ. എന്താ പറഞ്ഞിരുന്നത്? എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളുടെയും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ തന്നെ ജനന മരണങ്ങളുടെ ആ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞിട്ട് ഇത്തിരി കൂടി നന്നായിട്ട് ഭഗവാൻ പറഞ്ഞു തരാണ്. എപ്പോഴും എന്നെ മാത്രം ധ്യാനിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മനസ്സ് എന്നിൽ തന്നെ ഉറപ്പിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ എന്ത് ചെയ്യും? എളുപ്പത്തിൽ തന്നെ ഈ ജനന മരണത്തിന്റെ ആ സമുദ്രത്തിൽ നിന്ന് കരകയറ്റുമെന്നുള്ളത് ഭഗവാൻ
ഒന്നും കൂടി എടുത്തു പറയണം. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യണം? ഭഗവാനെ തന്നെ ആരാധിക്കുന്നവരെ ഭഗവാന്റെ കൃപ കൊണ്ട് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം? ഈ ഭൗതികതയിൽ നിന്ന് മോചിക്കുമെന്ന് ഭഗവാൻ എടുത്തു പറയണം. അപ്പൊ ശുദ്ധമായിട്ടുള്ള ഭക്തിയുടെ സേവനം നടത്തുന്ന ഒരാൾക്ക് ഈശ്വരന്റെ മഹിമയും അതുപോലെ തന്നെ വ്യക്തിഗത ആത്മാവിന്റെ ആശ്രിതത്വം ഒക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മള് ഭഗവാനെ ആശ്രയിച്ച് നിൽക്കുന്നവരാണെന്നും ഈശ്വരന്റെ മഹിമ എന്താണെന്നും ഒക്കെ ആർക്ക് മനസ്സിലാകും? ഈ ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഭക്തന്മാർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭഗവത് സേവനമാണ് അയാളുടെ കർത്തവ്യം. അത് നിർവഹിക്കാത്ത പക്ഷം എന്ത് സംഭവിക്കാണ്? ആ അയാൾ ചെയ്യുന്ന സേവ എവിടേക്കായിരിക്കും? മായയിലായിരിക്കും സേവ ചെയ്യുന്നത്. കാരണം മായയുടെ പിടിയിൽ അകപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഭക്തിയുടെ സേവനമാണ് ആരുടെ ലക്ഷ്യം? ഭഗവാന്റെ ലക്ഷ്യം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഭഗവാന്റെ മൂല്യം എന്തെന്നറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്താവണം? ഭക്തന്മാരാകണം. പിന്നെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് കൃഷ്ണനിൽ തന്നെ നമ്മൾ മനസ്സുറപ്പിക്കണം. കൃഷ്ണന് വേണ്ടി മാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. ഏത് രീതിയിലുള്ള പ്രവർത്തനങ്ങളായാലും ശരിയല്ല, പക്ഷെ അത് എങ്ങനെയുള്ളതായിരിക്കണം? ഭഗവാന് വേണ്ടിയുള്ളതായിരിക്കണം. ഭക്തിയുടെ സേവനം എന്താണ്? ഒരു മാനദണ്ഡമാണ്. ഭഗവാനെ പ്രസാദിപ്പിക്കുക. അല്ലാതെ നമുക്ക് വേറെ ഒരു നേട്ടവും ആരാഗ്രഹിക്കാൻ പാടില്ല? ഭക്തന്മാർ ആഗ്രഹിക്കാൻ പാടില്ല. കൃഷ്ണനെ അല്ലെങ്കിൽ ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് ഓരോരുത്തരുടെയും ഒരു ജീവാത്മാവിന്റെ ഏറ്റവും വലിയ ജീവിതത്തിന്റെ ലക്ഷ്യം. എന്തായിരിക്കണം? ഭഗവാനെ പ്രസാദിപ്പിക്കുക, ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതായിരിക്കണം. അപ്പൊ ഒരു ഭക്തൻ എപ്പോഴും ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയായിരിക്കണം എന്ത് പ്രവൃത്തി വേണമെങ്കിലും ചെയ്യേണ്ടത്. അയാളെ എന്തും ത്യജിക്കാനും എല്ലാം ചെയ്യാനും തയ്യാറുള്ളതായിരിക്കണം. എന്തിന്? ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്യണം. ഒപ്പം തന്നെ എന്ത് ചെയ്യണം? നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയും വേണമെന്ന് പറയണം. അടുത്തതില് ഇപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇതിന് പറയണം, ഒരു ഭൃത്യ സംസാര സാഗരത്തിൽ എങ്ങനെയാണ് ഒരു ജീവാത്മാവ് പെട്ടുപോയിരിക്കുന്നത് എന്നുള്ളതിന് ഒരു ചെറിയൊരു പിക്ചറൈസേഷൻ കൊടുത്തിരിക്കുകയാണ്. ഇതില് പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താണ് പറഞ്ഞത്? അതിൽ ഒരാള് സ്വയം മുഴുകി നിൽക്കാണ്. ഈ പിക്ചറിൽ ഓരോന്നിനെ റെപ്രസെന്റ് ചെയ്യാണ്. ഇതിൽ ഫസ്റ്റ് തന്നെ നമുക്കൊരു മരം കാണാം. ആ മരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതിക പ്രകൃതിയാണ്. ആ കാണുന്ന വലിയൊരു മരം ഭൗതിക പ്രകൃതിയാണ്. ആന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ജന്മത്തിന്റെ എന്താണ്? കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലമാണ് ഈ ആന. കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലമാണ് ആന. മരം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയാണ്. പിന്നെ വന്നിട്ട് ഈ ജന്മത്തിൽ എന്താണ് പറയുന്നത്? മരത്തിൽ തൂങ്ങി നിൽക്കുന്ന നമ്മള് ജീവാത്മാക്കൾ. ഈ ജന്മത്തിൽ നമ്മള് മരത്തിൽ തൂങ്ങി നിൽക്കുന്ന ആ ജീവാത്മാവാണ് നമ്മള് എന്ന് സങ്കല്പിച്ചു കഴിഞ്ഞാൽ അതിൽ എലികളെ കാണാൻ പറ്റും. ആ മരത്തിന്റെ കൊമ്പില് ആ എലികള് വെളുത്തതുമായിട്ടുള്ള 2 എലികൾ ഉണ്ടാകും അതുപോലെ. അത് രാവും പകലുമാണ്. ആ 2 എലികള്, ഒന്ന് രാവാണ്, ഒന്ന് രാത്രി, ഒന്ന് പകലുമാണ്. പിന്നെ നമുക്ക് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ മേലെ കൊമ്പുമ്പല് ഒരു തേനീച്ച കൂട് കാണാൻ സാധിക്കും. ആ തേനീച്ച കൂട്ടില് തേനീച്ചകള് ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളാണ് ആ തേനീച്ചകൾ എന്ന് പറയുന്നത്. പിന്നെ അതിൽ നിന്ന് താഴെ നമുക്ക് നോക്കിയാൽ കാണാം, താഴെ കുളത്തില് സർപ്പങ്ങളുണ്ട്. അത് മൃത്യുവിനെ അല്ലെങ്കിൽ അടുത്ത ജന്മത്തെ കുറിക്കുന്നതാണ് ആ സർപ്പങ്ങൾ കാണുന്നത്. ഇനി ആന എന്താ ചെയ്യണത്? തൊട്ടടുത്ത് ഭഗവാനെ കാണുന്നുണ്ട് നമ്മള്. പിന്നെന്താ കാണുന്നത്? ഇത്രയല്ല നമ്മൾ കാണുന്നത്. ഈ ആന എന്താ ചെയ്യണത്? ഈ ആന എന്താ പറയാ, ആ മരം കഴിഞ്ഞ ജന്മത്തിന്റെ കർമ്മഫലം അല്ലെ. അതായത് ആ മരം കുലുക്കുന്നതിനനുസരിച്ച് എന്ത് ചെയ്യാണ്? ജീവാത്മാക്കൾക്ക് സുഖവും ദുഃഖവും അനുഭവിക്കാനായിട്ട് സാധിക്കണം. ആ മരം കുലുക്കുന്നതിനനുസരിച്ച് ജീവാത്മാക്കൾക്ക് എന്ത് സംഭവിക്കാണ്? സുഖവും ദുഃഖവും അനുഭവിക്കുക. അത് എങ്ങനെയാണ്? ആ തേനീച്ചകൾ പറന്നു വന്നിട്ട്, ആ മരം കുലുക്കുമ്പോ ആ തേനീച്ചകൾ പറന്നു വന്നിട്ട് ഈ ജീവാത്മാവിന്, ഈ ആളെ കുത്തുമ്പോ നമുക്ക് എന്താണ്? നമുക്ക് ദുഃഖം അനുഭവിക്കും. ഒപ്പം തന്നെ ആ തേനീച്ച കൂട്ടിന് എന്തും വരും? കുറച്ച് തേൻ ഡ്രോപ്പ് ആയിട്ട് തേൻ വീഴും. വല്ലപ്പോഴായിരിക്കും ആ തേൻ വീഴുന്നത്, പക്ഷെ എന്നാലും തേൻ വീഴും. അപ്പൊ എന്തും കിട്ടാണ്? സുഖവും കിട്ടാണ്. ഈ രാവും പകലുമായിട്ടുള്ള എലികൾ എന്താണ്? ആ മരത്തിന്റെ കൊമ്പിൽ ഇരുന്നിട്ട് ആ മരത്തിന്റെ കൊമ്പ് കാർന്നു തിന്നുകൊണ്ടിരിക്കുക. അതായത് മനുഷ്യന്റെ ആയുസ് കുറച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? എപ്പോഴെങ്കിലും കിട്ടുന്ന ആ ഒരു തേനിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് മുഴുവനും സഹിച്ചവിടെ നിൽക്കാണ് ചെയ്യുന്നത്. നമ്മൾ എപ്പോ വേണമെങ്കിലും നമുക്ക് എവിടേക്ക് വീഴാം? നമ്മൾ ഒന്നില്ലെങ്കിൽ കൊമ്പ് മുറിഞ്ഞ് അതല്ലെങ്കിൽ ആ കൈയിന്റെ പിടി വിട്ട് കഴിഞ്ഞാൽ നമ്മൾ എവിടേക്ക് വീഴും? നമ്മൾ ആ
താഴെ ആ സർപ്പങ്ങളുള്ള ആ കുളത്തിലോട്ട് നമുക്ക് വീഴാം എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ കഷ്ടതകൾ ഉണ്ടെങ്കിലും വല്ലപ്പോഴും കിട്ടുന്ന ആ ഒരു സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഭൗതികതയിൽ നമ്മൾ ആ മരത്തുമ്മന്റെ കൊമ്പിൽ നമ്മൾ പിടിച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. തൊട്ടടുത്ത് തന്നെ കൈ നീട്ടിയിട്ട് ആരുണ്ട്? ഭഗവാനുണ്ട്. പക്ഷെ എന്താണ്? നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ സുഖ ദുഃഖങ്ങളുടെ പിന്നാലെ നമ്മൾ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ ഈ ഭൗതിക ജീവിതം പറയുന്നത്. നമ്മൾ ഈ ഭൗതിക ലോകത്ത് നമ്മളുടെ ജീവിതം അങ്ങനെയാണ്. നമ്മൾ തൊട്ടടുത്തിരിക്കുന്ന ഭഗവാനെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. വല്ലപ്പോഴും കിട്ടുന്ന ആ ഒരു സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ ബാക്കി എല്ലാ കഷ്ടതകളും അനുഭവിച്ചുകൊണ്ട് കഷ്ടതകൾ മുഴുവൻ അനുഭവിക്കുകയാണ്. നമ്മളത് മറക്കുകയും ചെയ്യണം ആ ഒരു സുഖം കിട്ടുമ്പോൾ. അങ്ങനെ നമ്മളിവിടെ നിൽക്കാണ്. അതാണ് അപ്പൊ നമുക്ക് മോചനം വേണ്ടത് ഇതിൽ നിന്നാണ്. ഈ മൃത്യു സാഗരത്തിൽ നിന്നാണ് നമുക്ക് മോചനം വേണ്ടത്. നമ്മളുടെ ഒരു അവസ്ഥയാണ് നമുക്ക് ഈ കാണിച്ചു തരുന്നത് ഇതിലൂടെ. അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? മയ്യേ വാമന ആതസ്വ മയീം ബുദ്ധി നിവേശയ നിവശിഷ്യസി മയ്യേവ അത ഊത്തം ന സംശയ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. ഇനി ഭഗവാൻ എന്താ പറഞ്ഞു തരുന്നത്? ഭക്തിയിലൂടെ ഭഗവാൻ എങ്ങനെ പ്രാപിക്കാം എന്നാണ് അടുത്ത ശ്ലോകത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണം ഇനി ഭക്തിയിലൂടെ എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ പ്രാപിക്കേണ്ടതെന്നാണ് 8 മുതലുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞിരുന്നത്. അപ്പൊ എന്താ പറഞ്ഞ? പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴാം, സംശയമില്ല. അപ്പൊ ഭഗവാന്റെ സേവനത്തിൽ ഭക്തിപൂർവ്വം മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ഭഗവാനുമായി നേരിട്ടുള്ള ബന്ധമുണ്ടാകും. അപ്പൊ അങ്ങനെ ഉള്ള വ്യക്തികൾക്ക് ആരംഭം മുതൽ തന്നെ എന്താണ് ജീവിക്കുന്നത്? മുഴുവനും ഭൗതികതയിലല്ല, എങ്ങനെയായിരിക്കും? ആത്മീയതയിൽ അതിദ്രിയമായിട്ടായിരിക്കും അയാള് എല്ലാത്തിനെയും കാണുന്നതും അയാളുടെ ജീവിതവും അങ്ങനെ തന്നെയായിരിക്കുമെന്ന് പറയാണ്. അങ്ങനെ ഉള്ള ആളുകൾക്ക് എന്താ പറഞ്ഞത്? എല്ലായ്പ്പോഴും ഭഗവാനിൽ തന്നെ വാണുകൊണ്ടിരിക്കും, ഒരു സംശയവുമില്ലെന്ന്. അപ്പൊ മനസ്സെപ്പോഴും എവിടേക്ക് ആക്കിക്കൊണ്ടിരിക്കണം? ഭഗവാനിൽ തന്നെ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കണം. ബുദ്ധി ഭഗവാനിൽ തന്നെ വ്യാപരിച്ചു കൊണ്ടിരിക്കണം. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. അപ്പൊ ഭഗവാന്റെ ഹരിനാമം ഉച്ചരിക്കുമ്പോൾ ഭഗവാന്റെ അന്തരംഗ ശക്തി ഹരേ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാലോ, അത് രാധാറാണിയാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തിയും ഭഗവാനും ആ നാവിന്മേൽ നൃത്തമാടുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്ന ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം ആസ്വദിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് ഭക്തൻ ആ നിവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ അത് സ്വയം ആസ്വദിക്കുകയും ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ ഭഗവാനും രാധാറാണിയും ആ ഭക്തന്റെ നാവിന്മേൽ നൃത്തമാടുന്നു. ഒപ്പം തന്നെ ഭഗവാനെ ഭഗവാന് നിവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ അത് സ്വയം ആസ്വദിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ഭഗവാൻ അത് ഭക്ഷിച്ചിട്ട് എന്ത് ചെയ്യണം? ഭക്തന്മാർക്ക് കാരുണ്യം ചൊരിയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് അത് ആസ്വദിക്കാനായിട്ട്, അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതല്ലാത്തവർക്കോ ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് പോലും അവർക്കത് മനസ്സിലാവില്ല. അപ്പൊ ഭക്തന്മാർക്ക് ഭഗവാന്റെ ആ ഒരു കാരുണ്യം ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അഥാ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമി ചാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഓരോന്നിനി പറയാണ് ഭഗവാൻ എങ്ങനെയാണ് ഭക്തിയോഗത്തിന്റെ എന്റെ എന്താ പറയണത്? എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയില്ലെങ്കിൽ, അപ്പൊ നിനക്ക് എന്നിൽ മനസ്സുറപ്പിച്ച് നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ, നിർത്താനായിട്ട് കഴിയില്ലെങ്കിൽ, മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ അങ്ങനെയുള്ളതാണെങ്കിൽ നീ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്താണോ അതൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനായിട്ടുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഭക്തിയോഗത്തിന്റെ 2 പ്രക്രിയകൾ ഏതൊക്കെയാ പറയണത്? ഒന്നാമത്തെ പറയണത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിലെ കൃഷ്ണനിലെ ദിവ്യ പ്രേമത്തോടെ യഥാർത്ഥമായിട്ടുള്ള ആസക്തി വളർത്തുക.
വളർത്തുക. അതായത് ഭക്തിയോടെ ഭഗവാനിലെ ദിവ്യപ്രേമത്തോടെ യഥാർത്ഥമായിട്ടുള്ള ആസക്തി വളർത്തുന്നതാണ് ഒന്നാമത്തെ പറയുന്നത്. ശരിക്കും കറക്റ്റ് ആയിട്ട് ഭഗവാനെ എന്താ പറയുക, ഭഗവാനിൽ ആസക്തി ഉണ്ടാക്കിയിട്ട് ഭഗവാന് വേണ്ടി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒന്നാമത്തത്. രണ്ടാമത്തെ പറയുന്നത് എന്താണ്, ഇങ്ങനെ ദിവ്യപ്രേമത്തോടുള്ള ആസക്തി വരാത്തവർക്ക് യോജിച്ചതാണ് പറയുന്നത് രണ്ടാമത്തെ. അത് നമ്മൾ എന്ത് ചെയ്യണം, ചില വിധി പ്രകാരം അല്ലെങ്കിൽ വിധിപൂർവമായിട്ടുള്ള നിബന്ധനകൾ അനുസരിച്ച് അത് അനുഷ്ഠിച്ച് നമുക്ക് ക്രമേണ എന്ത് വരാണ്, ആ ആസക്തി ആസക്തി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഭഗവാനിൽ ആസക്തി ഉണ്ടാകും. രണ്ടാമത് നമുക്ക് ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അത് നമ്മൾ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. നിർബന്ധമായിട്ട് നമ്മൾ ചെയ്ത് വരും. ഒന്ന് സ്വാഭാവികമായിട്ട് ഉണ്ടാവണ നമുക്ക് രാഗാനുക ഭക്തിയായിട്ട് പറയാം. പിന്നെ രണ്ടാമത് നമ്മൾ നിർബന്ധിച്ച് നമ്മളത് പതുക്കെ പ്രാക്ടീസിലൂടെ ചെയ്ത് വരുന്നത് സാധനയിൽ കൂടെ വരുന്നത് സാധന ഭക്തിയായിട്ട് പറയാം. അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ രണ്ടു തരത്തിൽ നമുക്ക് ചെയ്യാം. ഒന്ന് നമ്മളുടെ യഥാർത്ഥത്തിൽ നമ്മൾ ആസക്തി ഉള്ളത് ഓട്ടോമാറ്റിക്കലി നമുക്കുള്ളത്. രണ്ടാമത്തത് നമ്മൾ എന്താണ്, അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതെന്താണ് പറഞ്ഞത്, അപ്പൊ ഏതൊരാളുടെ ഹൃദയത്തിലും നമുക്കറിയാം, നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ഭഗവാനോടുള്ള ഒരു സ്നേഹം നമ്മളുടെ എല്ലാവരുടെ ഹൃദയത്തിലും ഉറങ്ങിക്കിടക്കുന്നതാണത്. അത് പക്ഷെ പല രീതിയിലായിരിക്കും അത് വെളിപ്പെടുത്തുന്നത് മാത്രമല്ല. അപ്പൊ ഭൗതിക മാലിന്യം കാരണം കൊണ്ട് അതെന്താണ്, അതൊക്കെ മൂടിക്കെടുക്കായിരിക്കും ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണത്, ഭൗതികമായിട്ടുള്ള ആ ബന്ധത്തിലുള്ള ആ മനസ്സിനെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ശുദ്ധീകരിച്ചുകൊണ്ട് ആ ഉറങ്ങിക്കിടക്കണം നമ്മുടെ കൃഷ്ണപ്രേമത്തെ ഉണർത്തുകയും ചെയ്യണം. അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ ഭക്തിയോഗത്തിന്റെ ഈ നിയമങ്ങൾ നമ്മൾ പാലിക്കണം. അതിന് നമ്മൾ ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിച്ച് ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് എന്ത് ചെയ്യണം, ദിനചര്യങ്ങൾ നമ്മളുടെ ഡെയിലി റുട്ടീനുകൾ എന്ത് ചെയ്യണം, ഡെയിലി നമ്മളൊരു ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. അപ്പൊ നമ്മൾ രാവിലെ തന്നെ എണീറ്റ് സ്നാനം ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, അമ്പലത്തിൽ പോകുക, ഭഗവാൻ അർപ്പിക്കാനായിട്ടുള്ള പൂക്കൾ സ്വീകരിക്കുക, നിവേദ്യം തയ്യാറാക്കുക, പ്രസാദം ഭക്ഷിക്കുക. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, കുറെ ഭക്തൻ ചെയ്തു പോകുന്ന ഓരോ കാര്യങ്ങള് നമ്മളൊരു ഡെയിലി ടൈം ടേബിൾ പോലെ നമ്മൾ ചെയ്യുക. ഡെയിലി ഭഗവത്ഗീത വായിക്കുക, ഭാഗവതം വായിക്കുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക. ഇങ്ങനെ ചെയ്ത് ഒരു ട്രെയിനിങ് പോലെ, ഒരു പരിശീലനം കൊണ്ട് നമുക്ക് എന്തിരിക്കാൻ സാധിക്കും, ഭഗവാനോടുള്ള ഒരു പ്രേമം വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഡെയിലി ഇങ്ങനെ ഭഗവാനെ കുറിച്ച് ഓരോന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രമേണ നമ്മൾ ആ തലത്തിലോട്ട് നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ അർജുനനോട് പറയുന്ന കാര്യമാണ്, ഒന്നുകിൽ നീ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ പോലെ തന്നെ ഓട്ടോമാറ്റിക്കലി ഉള്ളവർക്കാണെങ്കിൽ അവരിതൊക്കെ ആരും പറയാതെ തന്നെ ഡെയിലി ഇത് കറക്റ്റ് ആയിട്ട് ചെയ്തു പോകും. അല്ലാത്തവരെന്ത് ചെയ്യണം, ഒരാളുടെ സഹായത്തോടെ, ഗുരുവിന്റെ സഹായത്തോടെ നമ്മളൊരു ഡെയിലി ടൈം ടേബിൾ പോലെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിങ്ങനെ ചെയ്ത് നമുക്കത് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഭഗവാനെ പ്രാപിക്കാനുള്ള ഒരു ആഗ്രഹം വളർത്തിയെടുക്കാനാണ് പറയുന്നത്. അടുത്ത ശ്ലോകത്തിലോ, അഭ്യാസേഭ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥാമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഇനി ഭക്തിയോഗ ഇത് നിനക്ക് സാധിക്കണില്ലെങ്കിൽ അടുത്തത് പറഞ്ഞു കൊടുക്കാണ് ഭഗവാൻ. അതിലെന്താ പറയണത്, ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പൊ ഇപ്പൊ ആദ്യം പറഞ്ഞ വഴി നിനക്ക് സാധിക്കണില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് പറഞ്ഞു കൊടുക്കാണ് ഭഗവാൻ. ഇത് നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഇത് ചെയ്തോളാൻ പറയാണ്. എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ, എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പൊ ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ നിനക്ക് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം, ഭഗവാന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ അടുത്തത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് നിനക്ക് എന്ത് ചെയ്യാം, പരിപൂർണതയിലെത്താം. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് നമുക്കറിയാം ആ പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുറെ വ്യക്തികളുണ്ട്, നമുക്കറിയാം ഭക്തന്മാരുണ്ട്. അവർക്കൊക്കെ എന്താവശ്യമായിരിക്കും, സഹായം ആവശ്യമാണല്ലോ. എല്ലാ പ്രവൃത്തികളും ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കില്ലല്ലോ. അപ്പൊ അവർക്കൊക്കെ സഹായത്തിന് ആളുകൾ ആവശ്യമാണ്. അപ്പൊ ഭക്തിയോഗത്തിന്റെ നിബന്ധനകള് പരിശീലിക്കാനായിട്ട് സാധിക്കാത്തവരെന്ത് ചെയ്യാം, അവരെ സഹായിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ അവരുടെ പ്രയത്നത്തിന് ഇപ്പൊ അവര് ഒരു സ്ഥലത്ത് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കണം. അപ്പൊ അവിടെ ഒരു കെട്ടിടം ഉണ്ടാക്കണം. ആ കെട്ടിടം ഉണ്ടാക്കാൻ സ്ഥലമില്ല, അതിന് വേണ്ട പൈസ ഇല്ല എങ്കിൽ എന്ത് ചെയ്യണം, ആവശ്യമായിട്ടുള്ള ഭൂമി കൊടുക്കാം, മൂലധനം കൊടുക്കാം, അങ്ങനെ അതിനു വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഇവരെ സഹായിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഒരാള് ഭൗതിക ബോധത്തിലുള്ള ഒരാൾ എന്താണ്, ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ടായിരിക്കും പ്രവർത്തിക്കുന്നത്. പക്ഷെ ഭഗവത് സേവനം ഭഗവാന് അല്ലാത്തവരെന്താണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോൾ എന്തായിട്ട് മാറാണ്, ശരിക്കും ഭഗവാന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഭൗതിക സുഖം
ഭൗതിക സുഖം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഈ സുഖത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇത് ഇയാൾ എന്ത് ചെയ്യാണ്, ഇതിപ്പോ സ്ഥലം കൊടുത്തു, അതല്ലെങ്കിൽ അത് പണിയാൻ വേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തു, അങ്ങനത്തെ ഇതൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ ചെയ്യുന്നത് അയാളുടെ സന്തോഷത്തിനാണെങ്കിലും അത് എന്തായിട്ട് കൺവേർട്ട് ആവണ്, ഭഗവാന്റെ കാര്യത്തിനായിട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിൽ അതും എന്താണത്, അതും ഭക്തിയുടെ സേവനം തന്നെയാണ്, അതും സേവനമായിട്ട് മാറാണ് ചെയ്യണത്. അപ്പൊ അത് ഭഗവാന്റെ പ്രീതിക്കായിട്ട് മാറാണ്. അത് പ്രവർത്തനാവും. അപ്പൊ ആധ്യാത്മിക പ്രവർത്തനം, ആ ഭൗതിക പ്രവർത്തനം എന്തായി മാറാണ്, ആധ്യാത്മിക പ്രവർത്തനമായിട്ട് മാറാണ്. അതുപോലെ തന്നെ പൈസയൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാം, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ഓഫീസ് ഉണ്ടാക്കാം, ക്ഷേത്രങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സഹായിക്കാം, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് സാധിക്കാം. ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കണില്ലെങ്കിൽ എന്ത് ചെയ്യാം, നമ്മൾ ജോലി ചെയ്ത് കിട്ടുന്ന പൈസയുടെ ഒരു ശതമാനം കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് അതിന്റെ ചെലവിലേക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ നമുക്ക് സ്വന്തം മനസ്സുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഭഗവാന്റെ സേവനത്തില് നമ്മൾ ചെയ്യുന്ന ഭൗതികമായ പ്രവർത്തനങ്ങൾ നമ്മൾ എന്തിലേക്കായിട്ട് കൺവേർട്ട് ചെയ്യണേ, ആത്മീയ പ്രവർത്തനങ്ങളായിട്ട്, ആധ്യാത്മിക പ്രവർത്തനങ്ങളായിട്ട് കൺവേർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇതിലിപ്പോ നമ്മൾ കാണാം, ലോർഡ് കൃഷ്ണ ബില്യണയർ സെർവന്റ് എന്ന് പറഞ്ഞിട്ട് കാണുന്നതാണ് ആൽഫ്രഡ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രഭുപാദരുടെ ഒരു ശിഷ്യൻ കൂടിയാണ്. അദ്ദേഹമാണ് മായപ്പുര ചന്ദ്രോദയ ടെമ്പിള് പണിയാനായിട്ടുള്ള ഏറ്റവും കൂടുതൽ സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തത്. അതിന്റെ ബാക്കിൽ നിന്ന് പ്രവർത്തിച്ചത് ഫുള്ള് ഇദ്ദേഹമാണെന്ന് പറഞ്ഞ പ്രഭുപാദരുടെ ശിഷ്യനാണ്. അതുപോലെ തന്നെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്ന, അദ്ദേഹത്തിന് കഴിയാവുന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാനായിട്ട്, ഇപ്പൊ നമ്മൾ പറഞ്ഞത് തന്നെ, ഓഫീസോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാനായിട്ട് സാധിക്കും. പിന്നെ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതും ഉണ്ട്. ഇത്തരം പ്രവർത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സന്മനസാലയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായിക്കും. അപ്പൊ ഇങ്ങനത്തെ രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, പരിപൂർണത നേടാനായിട്ട് സാധിക്കും. ഇപ്പൊ നമുക്കൊരു ഗുരുവിന്റെ കീഴിൽ നിന്നുകൊണ്ട് നമുക്ക് രാവിലെ ഈ പറഞ്ഞ ദിനചര്യകളൊക്കെ ചെയ്ത് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിച്ചില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പായിട്ട് ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളാണിത്. അപ്പൊ എന്ത് ചെയ്യണം, അങ്ങനെ ചെയ്യുന്നവരെ സഹായിച്ചുകൊണ്ടും നമുക്ക് എന്ത് ചെയ്യാം, പരിപൂർണത നേടാനായിട്ട് സാധിക്കുമെന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇത് ഇസ്കോൺ മെമ്പർഷിപ്പ് എടുക്കുന്നതിനുള്ള ഒരു ഫോമും അതിന്റെ കാര്യങ്ങളാണ്. അടുത്തതിൽ എന്താ പറയുന്നത്, അഥൈദാദപ്യ ശക്തോസി കർത്തും മത്യോഗമാശ്രിതാഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. ഇനി ഇതും പറ്റില്ലെങ്കിൽ അടുത്തത് പറഞ്ഞു തരാണ് ഭഗവാൻ, എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. ഇനി ഈ പറഞ്ഞതും നിനക്ക് സാധിക്കണില്ലെങ്കിൽ നീ എന്ത് ചെയ്യാം, എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടുകൂടി പ്രവർത്തിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായിട്ട് തീരാൻ ശ്രമിക്കുക. അപ്പൊ ഇതും നിനക്ക് സാധിക്കണില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം, നിന്റെ കർമ്മങ്ങളെല്ലാം ത്യജിച്ചുകൊണ്ട് നീ എന്ത് ചെയ്യാ, ആത്മസ്ഥിതനാവാന്നാ പറയുന്നത്. അപ്പൊ അതെങ്ങനെ പറയണത്, അപ്പൊ നീ ദാനങ്ങൾ അതൊക്കെ ചെയ്യാനായിട്ട്, അപ്പൊ അത് കൃഷ്ണാവബോധത്തോടുള്ള പ്രവർത്തനങ്ങളോട് അനുഭവം കാണിക്കാനായിട്ട് സാമൂഹികമോ ഗാർഹികമോ മതപരമായിട്ട് ഉള്ള തടസ്സങ്ങളുള്ളവരുണ്ടാവും. അതായത് ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ കൃഷ്ണാവബോധത്തില് ഇപ്പൊ എല്ലാ വീട്ടിലും എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവണമെന്നില്ല ഇതൊക്കെ ചെയ്യുന്നത് അല്ലെ. അപ്പൊ ചിലർക്ക് തോന്നാം ഇത് സന്യസിക്കുന്ന പോലെ അവർക്ക് തോന്നുന്നുണ്ടാവും. അതായത് ഒരു തെറ്റായ ഒരു ധാരണ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തില് പല വീട്ടുകളിലും എല്ലാവർക്കും ഉള്ളതാ. കാരണം നമ്മളിപ്പോ ഭഗവാന്റെ കഥകൾ കേൾക്കാണ്, ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം, ഇതൊക്കെ കുറെ ചെയ്യുമ്പോൾ എല്ലാവർക്കും തോന്നാണ് നമ്മുടെ നാട്ടിലൊരു കൺസെപ്റ്റ് ഉണ്ട്, ഒരു പ്രായം കഴിഞ്ഞാല് നമ്മൾ ഈ ആധ്യാത്മികത്തിലോട്ട് തിരിയാൻ പാടുള്ളൂ എന്നൊരു കൺസെപ്റ്റ്, നമ്മളുടെ ഒരു മിസ്കൺസെപ്റ്റ് ഉണ്ട് നമ്മളുടെ അവിടെ. അപ്പൊ എല്ലാവരും എന്താണ് ഇതിനെ കൂടുതൽ വീട്ടിൽ ആരും അതിനധികം പ്രോത്സാഹിപ്പിക്കുന്നുണ്ടാവില്ല. പിന്നെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് എന്താണ്, കുറെ പോകെ നമ്മൾ പറയാണ് നോൺ വെജ് കഴിക്കാൻ പാടില്ല. അപ്പൊ ഇതൊക്കെ നമ്മൾ തെറ്റാണെന്ന് പറയുമ്പോൾ അതൊന്നും ആർക്കും അംഗീകരിക്കാൻ സാധിക്കണം എന്നില്ല അതൊന്നും. കാരണം അതിന്റെ ആ വശങ്ങൾ അവർക്ക് അറിയാത്തത് കൊണ്ട് അങ്ങനെയായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ട് എന്താണ്, വീടുകളില് പലവർക്കും അതൊന്നും ഇഷ്ടം ഉണ്ടാവണില്ല. അതിന് പല തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് വീട്ടിലുള്ളവർക്കൊക്കെ താല്പര്യം ഉണ്ടാവണമെന്നില്ല അല്ലെ.
അപ്പൊ അങ്ങനെ വരുമ്പോ അങ്ങനെയുള്ള സമയത്തിൽ അവരെന്താ ചെയ്യേണ്ടത്? അവര് ഈ പറഞ്ഞ പോലെ അവരുടെ പ്രവൃത്തികളുടെ ഫലങ്ങള് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളുടെ ഫലങ്ങള് ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിനായിട്ട് വിനിയോഗിക്കുക. കാരണം വേറെ ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം വീട്ടിൽ നിന്ന് സപ്പോർട്ട് ഇല്ല. നമുക്ക് ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഭർത്താവിന് അല്ലെങ്കിൽ ഒരു ഭാര്യയ്ക്ക് അതല്ല മക്കൾക്ക് ആർക്കായാലും ഇതില് ചെയ്യണമെങ്കിൽ നമുക്ക് എന്താണ് വീട്ടിൽ നിന്ന് സപ്പോർട്ട് അത്യാവശ്യമാണ് അല്ലെ? കാരണം നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മൾ വീട്ടിൽ നിൽക്കുന്നതാണ്. നമുക്ക് എന്തൊരു കാര്യം ചെയ്യണമെങ്കിലും വീട്ടിൽ നിന്ന് ഒരു സപ്പോർട്ട് ആവശ്യമാണ്. അപ്പൊ അങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യുന്ന എല്ലാത്തിന്റെ പ്രവർത്തികളുടെ ഫലങ്ങള് നല്ലൊരു കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് നമുക്ക് സാമൂഹ്യപരമായിട്ടുള്ള കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ താല്പര്യമില്ലാത്ത അങ്ങനെയുള്ള വീട്ടിലുള്ള ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആശുപത്രികൾക്കോ സാമൂഹ്യ സ്ഥാപനത്തിനൊക്കെ ഉദാരമായിട്ട് ദാനം ചെയ്യാം. അത് അങ്ങനെ നമ്മൾ പരിശ്രമത്തിന്റെ ഫലത്യാഗം ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? നമുക്ക് മനഃശുദ്ധി ഉണ്ടാകും. ആ നിലയിൽ നമുക്ക് എന്ത് ഉൾക്കൊള്ളാൻ സാധിക്കും? കൃഷ്ണാബോധം ഉൾക്കൊണ്ടുകൊണ്ട് പരിപൂർണതയിലെത്താനായിട്ട് ശ്രമിക്കും. അപ്പൊ സാമൂഹിക സേവനമായിട്ട് അല്ലെങ്കിൽ സമുദായ സേവനമായിട്ട് രാജ്യസേവനം ഇതൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ ഈ രാജ്യസേവനമൊക്കെ ചെയ്ത് രാജ്യത്തിന് വേണ്ടിയിട്ട് ത്യാഗമൊക്കെ ചെയ്യുന്ന ശരിക്കും അവര് ശുദ്ധഭക്തി സേവനം അല്ല അവർ ചെയ്യുന്നത്. പക്ഷെ അവർക്കും അതിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. കാരണം അവരങ്ങനെ ത്യാഗം ചെയ്തു കഴിഞ്ഞാൽ അവരെ ലക്ഷ്യം ആ ത്യാഗത്തിന്റെ ഫലം എന്താണ്? ക്രമേണ അവർക്ക് എന്ത് ചെയ്യുന്ന പറയണത്? അതിന്റെ ഫലം ആ അറിവ് കിട്ടി അവർ അതിലേക്ക് എത്തുന്ന പറയണത്. ആ പരമലക്ഷ്യത്തെ മുൻനിർത്തി ത്യാഗത്തിന് സന്നദ്ധനാകുന്ന ഒരാൾക്ക് ഒരു പക്ഷെ ആ പരമലക്ഷ്യം കൃഷ്ണനാണെന്ന് അവർക്ക് അറിയില്ലായിരിക്കാം. പക്ഷെ എന്ത് ചെയ്യണം? അവർ ആ ത്യാഗത്തിന്റെ ഫലമായിട്ട് അയാൾക്ക് ക്രമേണ ആ അറിവ് കിട്ടും എന്ന് പറയണം. അപ്പൊ ഇപ്പൊ പെട്ടെന്നല്ല, പതുക്കെ പതുക്കെ അവർക്കും എന്ത് കിട്ടാണ്? ആ ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടാൻ സാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാലും എന്തിലേക്ക് എത്താനായിട്ട് സാധിക്കും? പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത് ഭഗവാൻ. ശ്രേയാ ഹി ജ്ഞാനമഭ്യാസ്യാത് ജ്ഞാനാധ്യാനം വിശിഷ്യത്തെ ധ്യാനാത് കർമ്മ ഫലത്യാഗാചാന്തിരനന്തരം. ഇനി അതും അല്ലെങ്കിൽ അടുത്തതും പറയാണ്. ഇനി ഇതും പറ്റില്ലെങ്കിൽ അടുത്തതും പറയാണ് ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കണം എന്ന് പറയാണ്. ഇനി ഇത് അടുത്തതും കൂടി ഭഗവാൻ പറയണം. നിനക്ക് പരിശീലിക്കാൻ ഇതും സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. ഇനി ഇപ്പൊ അറിഞ്ഞതൊന്നും നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ അടുത്തത് പറഞ്ഞു കൊടുക്കാണ് ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. നീ ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പോ ഈ പറഞ്ഞതുപോലെ ഭക്തിയുടെ സേവനം എന്താണ്? രണ്ടു തരത്തിൽ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ നിബന്ധനകൾക്ക് വഴങ്ങിക്കൊണ്ടുള്ള സേവനമുണ്ട്. പിന്നെ പരമപുരുഷനില് ഭഗവാനില് സമ്പൂർണ്ണ ആസക്തിയോടെ സേവനം ചെയ്യുന്നത്. അപ്പൊ ഒന്നും നിബന്ധനകൾക്ക് വഴങ്ങിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? സേവനം ചെയ്യാം. ഒന്നും ഭഗവാനില് പൂർണ്ണ ആസക്തിയോടെ സേവനം ചെയ്യാം. അപ്പൊ നിബന്ധനകൾക്ക് കൃഷ്ണാവബോധത്തിന്റെ നിബന്ധനകൾക്ക് വഴങ്ങാനാവാത്ത ആ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുകയാണെന്നല്ല. അപ്പൊ ഭഗവാന്റെ ഈ എന്താ പറയുക കൃഷ്ണാവബോധത്തിന്റെ ആ നിബന്ധനകൾക്ക് അനുസരിച്ച് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? ജ്ഞാനം ആർജിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ എന്തുകൊണ്ടാണ് അത് അങ്ങനെ പറയുന്നത്? ജ്ഞാനം ആർജിച്ചു കഴിഞ്ഞാല് ഭഗവാന്റെ സ്വരൂപത്തെ കുറിച്ച് ഭഗവാനെ കുറിച്ച് അയാൾക്ക് അറിയാനായിട്ട് സാധിക്കും. ക്രമേണ എന്താണ്? ആ ജ്ഞാനം എവിടേക്ക് എത്തും? ഭഗവാനെ കുറിച്ച് അറിയും തോറും അവിടെ ധ്യാനത്തിലോട്ട് വഴിതെളിക്കും. ആ ധ്യാനത്തില് ക്രമേണ ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പൊ ഇത് നിനക്ക് സാധിക്കണമെങ്കിൽ ജ്ഞാനം നേടാൻ ശ്രമിക്കുക. ജ്ഞാനത്തിലൂടെ ധ്യാനത്തിലേക്ക് കടക്കാൻ സാധിക്കും. ധ്യാനത്തിലൂടെ ഭഗവാനെ സേവിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയാണ്. അങ്ങനെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത് പറയാണ്. പിന്നെ രണ്ടാമത്തെ നമുക്കറിയാം ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ നേരിട്ടുള്ള മാർഗമാണ് അല്ലെ? കൃഷ്ണാവബോധത്തിലൂടെയുള്ള സേവനം. അത് നേരിട്ട് ഭഗവാനെ സേവിക്കാനായിട്ട് സാധിക്കും. കർമ്മഫലത്യാഗം ഉൾക്കൊള്ളുന്നതാണ് മറ്റേത് പറഞ്ഞത് നമ്മള്. കർമ്മഫലത്യാഗം ജ്ഞാനത്തിലേക്കും പിന്നീട് ധ്യാനത്തിലേക്കും പിന്നെന്താണ് പരമാത്മാ സാക്ഷാത്കാരത്തിലേക്കൊക്കെ ഭഗവത് സാക്ഷാത്കാരത്തിലേക്കൊക്കെ വഴി തെളിയിക്കുന്നതാണ്. അപ്പൊ ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? പരിപൂർണ്ണത നേടാൻ സാധിക്കും. മനഃശാന്തി ലഭിക്കുമെന്ന് ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അദ്വേഷ്ട സർവഭൂതാന മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാക്ഷമി സന്തുഷ്ട സതതം യോഗി യാഥാത്മാ ദൃഢ നിശ്ചയഃ മയ്യർപ്പിത മനോബുദ്ധിർയോ മദ്ഭക്ത സമേ പ്രിയഃ.
ഇനി അടുത്തതിൽ എന്താ പറയണത്, ഇത് ഈ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ സേവിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുതരാണ് ഭഗവാൻ. എങ്ങനെയൊക്കെയാണ്? മത്സര്യം കൂടാതെ. അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കും, പരിപൂർണത നേടാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ട് ഭഗവാൻ പറയാണ്, ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഭഗവാനെ സേവിക്കാനായിട്ട് പറ്റുള്ളൂ. ഈ ഗുണങ്ങളോട് കൂടി വേണം ഭഗവാനെ സേവിക്കാൻ എന്ന് പറയണം. എങ്ങനെയായിരിക്കണം? മാത്സര്യം കൂടാതെ, സർവ്വ ജീവസത്തകൾക്കും സുഹൃത്തായിട്ട്, ഒന്നിലും ഒരു അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ, സുഖ ദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായി, സദാ സംതൃപ്തനായി, നിയന്ത്രിതാത്മാവായ മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പോ എങ്ങനെയുള്ള ഭക്തന്മാർ, എങ്ങനത്തെ ഗുണങ്ങളോട് കൂടിയാണ് ഭഗവാനെ സേവിക്കേണ്ടതെന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനത്തെ ഗുണങ്ങളുള്ള ഭക്തന്മാരായിരിക്കും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടെന്ന് പറയണം. എങ്ങനെയുള്ളതാണ് പറയണത്? സർവ ജീവ ആത്മാക്കൾക്ക് സുഹൃത്തായിട്ടുള്ളത്, പിന്നെ ഒന്നിലും അവകാശബോധം ഉണ്ടാവാൻ പാടില്ല, മിഥ്യാഹങ്കാരം ഉണ്ടാവാൻ പാടില്ല, സുഖദുഃഖങ്ങളിലെ സമനില കൈക്കൊള്ളവനായിരിക്കണം, ക്ഷമാശാലിയായിരിക്കണം, സദാ സംതൃപ്തനായിരിക്കണം, നിയന്ത്രിതവനായിട്ടുള്ള ആത്മാവും മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ചതായിരിക്കണം, ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന അങ്ങനത്തെ ഭക്തന്മാരെയാണ് ഭഗവാൻ ഏറ്റവും പ്രിയമെന്ന് പറയുന്നത്. അപ്പോ ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യുന്നവരല്ലേ, ഭക്തിയുടെ സേവനത്തെ വിഷയത്തിൽ ഒരു ഭക്തന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ നമുക്കിപ്പോ പറഞ്ഞത്. അപ്പൊ ഒരു വിശുദ്ധമായിട്ടുള്ള പരിശുദ്ധരായിട്ടുള്ള ഭക്തന്മാരെ എങ്ങനെയായിരിക്കും? ഏതൊരു പരിസ്ഥിതിയിലായിക്കോട്ടെ അവര് ദേഷ്യം കാണിക്കുന്നുണ്ടാവില്ല, ഒരു ശത്രുവിനോട് പോലും അവർക്ക് എന്തുണ്ടാവില്ല? വൈരാഗ്യം ഉണ്ടാവില്ല. കാരണം അവരെന്താ ചിന്തിക്കേണ്ട? താൻ എന്തെങ്കിലും തെറ്റ് മുന്നേ ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അയാൾ നമ്മളോട് ആ ദേഷ്യം കാണിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് അവരോട് പൊറുക്കാണ് ചെയ്യുന്നത്. അങ്ങനെയായിരിക്കും ആര്? ഭക്തന്മാര്. അപ്പൊ ഭക്തന്മാർക്ക് ഒരിക്കലും എന്തുണ്ടാവുന്നില്ല? ഒരു ദുഃഖോ ഒരു കാര്യത്തിലും എന്തെങ്കിലും ദുഃഖം വരുമ്പോ അവരെന്ത് ചിന്തിക്കുന്നില്ല? അവരത് ഭഗവാൻ എന്നോട് കരുണ കാണിച്ചു എന്നാണ് ചിന്തിക്കുന്നത്. അതായത് ഇതിനേക്കാളും വലിയ എന്തോ ഒരു പ്രശ്നം, പ്രോബ്ലം അല്ലെങ്കിൽ ഒരു ദുഃഖം വരേണ്ടതായിരുന്നു, പക്ഷെ ഇത്രയല്ലേ ഭഗവാൻ എനിക്ക് തന്നുള്ളൂ എന്നാണ് ആര് ചിന്തിക്കുന്നത്? ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അത് ഇത്രയും ചെറുതായിട്ട് മാറിയെന്നായിരിക്കും ആര് ചിന്തിക്കുന്നത്? ഭക്തന്മാര് ചിന്തിക്കുന്നത്. ക്ലേശങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുമ്പോ ഭക്തന്മാർ എപ്പോഴും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഇപ്പൊ ശത്രുക്കളോട് പോലും വളരെ കനിവ് പുലർത്തുന്ന ആരാണ്? അവര് ഭക്തന്മാര് കനിവ് പുലർത്തുന്നവരായിരിക്കും ഭക്തന്മാരെന്ന് പറയാണ്. അപ്പൊ സദാ സംതൃപ്തനായിട്ട്, ഒന്നിലും അവകാശബോധമില്ലാതെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോകത്തിൽ എല്ലാതും ആരാണ്? ഭഗവാന്റെ സൃഷ്ടിയാണെന്ന് ആർക്കറിയാം? ഭക്തന്മാർക്കറിയാം. അപ്പൊ ഒന്നിലും ആർക്ക് അവകാശം ഇല്ല, നമുക്ക് ആർക്കും അവകാശം ഇല്ല എന്നുള്ളതും മിഥ്യാഹങ്കാരങ്ങളൊന്നുമില്ല. കാരണം നമ്മളുടേതായിട്ട് ഒന്നുമില്ല, എല്ലാതും ഭഗവാന്റെ സൃഷ്ടിയാണ്. നമുക്ക് നമ്മളുടെ ജീവിതം നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് എത്രയാണോ ഭഗവാൻ നമുക്ക് പറഞ്ഞിരിക്കുന്നത് അത്രമാത്രം നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളത് നമുക്കറിയാം. അതും എങ്ങനെ വേണം ഉപയോഗിക്കാനായിട്ട്? ഭഗവാൻ അർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. കാരണം നമ്മൾ അവിടെ ഒരു നന്ദി പ്രകടനം നമ്മൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ സുഖായാലും ദുഃഖായാലും അതിലൊക്കെ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായിട്ട് സദാ എന്തിലും സംതൃപ്തി കണ്ടെത്തിക്കൊണ്ടിരിക്കുക, സദാ സംതൃപ്തനായിട്ട്, അതായത് എപ്പോഴും ഭഗവാന്റെ സേവനങ്ങളായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലായ്പ്പോഴും നമ്മൾക്ക് എങ്ങനെയായിരിക്കും? സംതൃപ്തനായിരിക്കും. നിയന്ത്രിതമായിട്ടുള്ള ആത്മാവും മനസ്സും ബുദ്ധിയും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഒരു ഭക്തന്റെ ക്വാളിറ്റിയാണ് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതിന് അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? യസ്മൻ നോദിജതോ ലോകോ നോദിജതേ ചയഃ ഹർഷമർഷ ഭയോദ്വേഗറിമുക്തോ യാസാച മേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖ ദുഃഖങ്ങളിലും ഉത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. ഇനി അടുത്തതില് എന്താ പറയണത്? ഭഗവാൻ പറയാണ്, ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയത്തിലും ഉത്കണ്ഠകളൊന്നും ഇല്ലാതിരിക്കുന്ന സമചിത്തനായിരിക്കുന്നവൻ, അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അപ്പൊ ഒന്നും കൂടിയും ഭക്തന്റെ ഗുണവിശേഷങ്ങൾ തന്നെയാണ് ഭഗവാൻ ഇവിടെയും പറഞ്ഞു തരുന്നത്. അതായത്
ഒരു ഭക്തനിൽ നിന്ന് ആർക്ക് ആശങ്കയ്ക്ക് വഴി ഉണ്ടാക്കുന്നില്ല, ഭയത്തിനോ അസന്തുഷ്ടിക്കോ ഇടവരുത്തുന്നില്ല. ഒരു ഭക്തൻ മറ്റുള്ളവർക്ക് ദുഃഖം ഉണ്ടാക്കോ ഭയങ്ങൾ ഉണ്ടാക്കി അല്ലെങ്കിൽ അവരെ ആശങ്കയ്ക്ക് പെടുത്ത് അങ്ങനെ ഒന്നും അസന്തുഷ്ടി ഉണ്ടാക്കി ഒന്നും ചെയ്യേണ്ടവരിക്കും ഒരു ഭക്തൻ. അയാൾ ഒരിക്കലും അയാളെ കൊണ്ട് മറ്റുള്ളവർക്ക് എന്തുണ്ടാവുന്നില്ല, ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുന്നില്ല. എല്ലാവരോടും എങ്ങനെയുള്ളവരായിരിക്കും, മറ്റുള്ളവരോടൊക്കെ കനിവ് കാണിക്കുന്ന ഒരു സ്വഭാവമായിരിക്കും അദ്ദേഹത്തിന് ഉണ്ടാവുന്നത്. മറ്റുള്ളവരുടെ വേറെ രീതിയിൽ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ആര് ചെയ്യില്ല, ഭക്തൻ ചെയ്യുന്നില്ല. പിന്നെ അതേപോലെ തന്നെ മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന വിധത്തില് അവര് പെരുമാറിയാലും ഈ ഭക്തനിൽ നിന്നുണ്ടാവില്ല യാതൊരു വിധത്തിലുള്ള ഒരു കുലുക്കം ഉണ്ടാവില്ല. ഭക്തന്മാര് എന്ത് ചെയ്താലും മറ്റുള്ളവർ എങ്ങനെയൊക്കെ ചെയ്താലും ഒരു ഭക്തൻ ദേഷ്യത്തിൽ പെരുമാറിയാലും യാതൊരു തരത്തിലുള്ള ഒരു പ്രയാസങ്ങളിൽ പെരുമാറിയാൽ തന്നെ അവരോട് ആ രീതിയിൽ ആര് കാണിക്കുന്നില്ല, ഭക്തന്മാർ ഒരിക്കലും കാണിക്കുന്നില്ല. നമുക്ക് അംബരീഷ് മഹാരാജാവിന്റെ കഥയൊക്കെ അറിയാം. ദുർവാസ മഹർഷി കോപത്തോടെ ശപിക്കാനൊക്കെ പോയിട്ടും അത് എത്ര നമ്മൾ എന്താ പറയണത്, അംബരീഷ് മഹാരാജ് സന്തോഷത്തോടെ സ്വീകരിക്കുന്ന പോലെയാണ് നിൽക്കുന്നത് അല്ലെ. അത്ര ഒരു ഭക്തന്റെ ക്വാളിറ്റിയാണ് അവിടെ നമുക്ക് മനസ്സിലാകുന്നത്. അതേപോലെ തന്നെ ചിത്രകേതു രാജാവിന്റെ കഥ. ചിത്രകേതു രാജാവിനെയും ഇതേപോലെ തന്നെ പാർവതി ദേവി ശപിക്കുമ്പോഴോ എന്ന് പറഞ്ഞാൽ അതും സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അതൊക്കെ ഒരു ഭക്തന്റെ ഒരു ക്വാളിറ്റി ആയിട്ടാണ് അവിടെ പറയുന്നത്. കാരണം ഇത്രയൊക്കെ എന്തൊക്കെ ഉണ്ടായാലും ഇങ്ങനെ ദേഷ്യം കാണിച്ചാലും മറ്റുള്ളവർ എങ്ങനെയൊക്കെ പെരുമാറിയാലും അയാളിൽ നിന്ന് യാതൊരു തരത്തിലുള്ള ഭാവമാറ്റോ ഒരു കുലുക്കോ സംഭവിക്കുന്നില്ല എന്ന് പറയുന്നത്. ഭഗവാന്റെ കരുണ മൂലം ഒന്നിലും ശോഭിക്കാനോ ഒന്നും ആര് കാണിക്കുന്നില്ല, ഭക്തന്മാരെ കാണിക്കുന്നില്ല. അവരെപ്പോഴും ഭഗവാനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, ഭക്തിയുടെ സേവനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഭൗതികമായിട്ട് വരുന്ന യാതൊരു കാര്യങ്ങളും ആരെ ബാധിക്കുന്നില്ല, ഭക്തന്മാരെ ബാധിക്കുന്നില്ല എന്ന് പറയാണ്. അപ്പൊ അങ്ങനെയുള്ള ഭക്തന്മാരെപ്പോഴും ആർക്ക് പ്രിയപ്പെട്ടവനായിരിക്കും, ഭഗവാന് പ്രിയപ്പെട്ടവനായിരിക്കും. അനപേക്ഷാ ശുചിർ ദക്ഷ ഉദാസീനോ ഗതാവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മത് ഭക്ത സമേ പ്രിയഃ. ഇനി ഇതിലെന്താ പറഞ്ഞ, സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പോ ഭക്തന്മാരൊരിക്കലും എന്ത് ചെയ്യില്ല എന്ന് പറയണത്, എങ്ങനെയുള്ളവരായിരിക്കും എന്ന് പറയണത്, സാധാരണ ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവരായിരിക്കും അല്ലെ ഭക്തന്മാര്. അങ്ങനെയുള്ള ഭക്തന്മാര് ഭഗവാന് പ്രിയപ്പെട്ടതാണെന്ന് പറയാണ്. അപ്പൊ ഒരു ഭക്തൻ ഒരിക്കലും ആരെങ്കിലും പണം നൽകിയാണെങ്കിൽ അതിൽ തെറ്റില്ല. പക്ഷെ ആ പണത്തിന് വേണ്ടിയിട്ട് ഭക്തൻ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എന്തെങ്കിലും രീതിയിൽ പണം താനെ ലഭിക്കുകയാണെങ്കിൽ അയാൾക്ക് അത് കുഴപ്പമുണ്ടാവില്ല. അല്ലാതെ പണത്തിന് വേണ്ടിയിട്ട് അയാളൊന്നും ചെയ്യണ്ടാവില്ല. പിന്നെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ എന്നിട്ട് ദിവസം തോറും 2 തവണയെങ്കിലും സ്നാനം ചെയ്ത് സ്വാഭാവികമായിട്ടും ബാഹ്യമായിട്ടും ആന്തരികമായിട്ടുള്ള വിശുദ്ധനാകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാ പ്രവർത്തനങ്ങളും എന്താണ് ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്ന ഭക്തന്മാർ എപ്പോഴും എങ്ങനെയായിരിക്കും, അവര് നിപുണന്മാരായിരിക്കും. മാത്രമല്ല അവരെങ്ങനെയാണ് ഭഗവാന് വേണ്ടിയിട്ട് എല്ലാ സമയവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരായിരിക്കും. ഭക്തിയുടെ സേവനത്തിനല്ലാതെ വേറെ ഒന്നിനും അവർ സമയം കണ്ടെത്തുണ്ടാവില്ല. അവര് കിട്ടുന്ന ഓരോ സമയങ്ങളും ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ടായിരിക്കും ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നിലും അവർക്ക് എന്തുണ്ടാവണമെന്നില്ല, താല്പര്യം ഉണ്ടാവണമെന്നില്ല. ഇപ്പൊ എന്താ പറയുക, ഒരു ഭക്തിയുടെ സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി അവരുടെ ബന്ധത്തിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു വീട് പണിത് കൊടുക്കാൻ എന്തെങ്കിലും രീതിയിലൊരു സഹായം ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിന് താല്പര്യം ഉണ്ടാവുന്നില്ല. നേരെ മറിച്ച് ഒരു അമ്പലം പണിയാനായിട്ട് ഒന്ന് സഹായിക്കുക, അതിന്റെ ഒരു സൂപ്പർവിഷൻ നടത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സന്തോഷത്തോടെ അവർ ചെയ്യും. കാരണം അതെന്താണ്, അതൊരു ഭക്തിയുടെ സേവനമാണ്. മറ്റേത് അയാൾക്ക് ചെയ്യാനായിട്ട് എത്രയും ബുദ്ധിമുട്ട് കഷ്ടപ്പാട് സഹിക്കാനായിട്ട് അയാൾക്ക് പ്രോബ്ലം ഉണ്ടാവില്ല അമ്പലത്തിന്റെ കാര്യം ചെയ്യാൻ വേണ്ടി. പക്ഷെ മറ്റേതിനോട് അവർക്ക് എന്തുണ്ടാവില്ല, താല്പര്യം ഉണ്ടാവണമെന്നില്ല. അപ്പൊ അങ്ങനെ ആയിരിക്കും ആര്, ഭക്തന്മാരെന്ന് പറയണം. കാരണം ഭക്തന്മാർ എപ്പോഴും അവരുടെ ആത്മീയമായിട്ടുള്ള ഉന്നതിക്ക് വേണ്ടിയിട്ട് ഭഗവാനെ കിട്ടാനായിട്ട് പരിശുദ്ധരാവാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ ആ പരിപൂർണതയിലേക്ക് എത്താനായിട്ട് അത് മുഴുവനും ചെയ്യാനായിട്ട് ആര് താല്പര്യം പ്രകടിപ്പിക്കുന്നവരാണ്. അവരുടെ ലക്ഷ്യം എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾക്ക് മാത്രം സമയം കണ്ടെത്താന്നുള്ളതായിരിക്കും എന്നാണ് ഇവിടെ എടുത്തു പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്, യോന കൃഷ്യതി ന ദ്വേഷി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ യാ സമേ പ്രിയഃ.
സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയപ്പെട്ടവനാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരുന്നത്? സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ അത്യന്തം എനിക്ക് പ്രിയപ്പെട്ടവനാണ്. അപ്പോ ഇതില് നമ്മള് സന്തോഷിക്കുന്നില്ല, ദേഷിക്കുന്നില്ല, ദുഃഖിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല, ഇതൊന്നും ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ഒക്കെ ത്യജിച്ചവനുമായിട്ടുള്ള ഭക്തൻ, ആ ഭക്തനും ഭഗവാന് വളരെ പ്രിയപ്പെട്ടവനാണ് പറയുന്നത്. അപ്പൊ സാധാരണ പറയുകയാണെങ്കിൽ വിശുദ്ധമായിട്ടുള്ള ഭക്തന്മാര് ഭൗതികമായിട്ടുള്ള ലാഭങ്ങളോ നഷ്ടങ്ങളോ അതിലുണ്ടെങ്കിൽ സന്തോഷമോ സങ്കടമോ ഒന്നും അവർക്ക് തോന്നില്ല. കാരണം അവരതൊന്നും ആഗ്രഹിക്കുന്നില്ല. അവരത് കിട്ടിയാലും അവര് സന്തോഷിക്കുന്നില്ല, കിട്ടിയില്ലെങ്കിലും അവര് ദുഃഖിക്കുന്നില്ല. കാരണം അവരെ പ്രിയപ്പെട്ടത് എന്താണ്? ഭഗവാനാണ്. ഭഗവാന് വേണ്ടിയിട്ട് മാത്രമാണ് അവര് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാത്ത യാതൊരു കാര്യങ്ങളും അവര് ആഗ്രഹിക്കുന്നില്ല. ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി മാത്രമാണ് അവർ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും. അതിനു വേണ്ടിയിട്ട് എത്ര ചെയ്യാനും അവര് തയ്യാറുമായിരിക്കും. അപ്പൊ ഭഗവത് സേവനം, ഭക്തിയുടെ സേവനത്തിൽ തടസ്സം വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കും അവര് ഭഗവാനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെ ഏറ്റവും വലിയ സന്തോഷം എന്താണ്? ഭക്തിയുടെ സേവനം ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഭഗവാനോട് മാത്രമാണ് അവർക്ക് സ്നേഹം. അതിനപ്പുറം അവർ വേറെ ഒന്നിനെയും ആ സ്നേഹം അവർ കാണിക്കുന്നില്ല. ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവിന്റെ കഥ പറയുകയാണെങ്കിൽ പ്രഹ്ലാദ് കുമാരൻ എങ്ങനെയാണ്? ഈ പറഞ്ഞ പോലെ തന്നെയാണല്ലേ, സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവന് ശുഭങ്ങളും അശുഭങ്ങളും ത്യജിച്ചൊരു ഭക്തന് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാന്ന് പറയണം. അപ്പൊ പ്രഹ്ലാദ് കുമാരൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടനായത് എന്താണ്? പ്രഹ്ലാദ് കുമാരന്റെ അച്ഛൻ എത്ര പല രീതിയിലും ഉപദ്രവിക്കാൻ ശ്രമിച്ചു. എന്നിട്ടും ആ അച്ഛനോട് യാതൊരു വിധത്തിലുള്ള വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും കാണിക്കാതെ എന്താണ് ഭഗവാന്റെ സേവനത്തിൽ മാത്രം ഭഗവാനെ മാത്രം സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ് ആര്? കുമാരൻ. അതുകൊണ്ട് അങ്ങനെയുള്ള ഭക്തന്മാര് ഭഗവാന് പ്രിയപ്പെട്ടതാണെന്ന് പറയാണ്. അടുത്ത ശ്ലോകത്തില് സമാശത്രോച്ച മിത്രച്ച തഥാ മാനാപമാനയോഹോ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗാ വിവർജിതഃ തുല്യ നിന്ദാസ്തി ദുർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ്, ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇനി ഒന്നും കൂടി പറഞ്ഞുതരാണ്. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ, ശത്രുക്കളായിക്കോട്ടെ മിത്രങ്ങളായിക്കോട്ടെ അവരോടൊക്കെ സമഭാവനയോടെ, പിന്നെ മാനമുണ്ടായാലും അപമാനമുണ്ടായാലും ശീതമുണ്ടായാലും ഉഷ്ണമുണ്ടായാലും സുഖവും ദുഃഖവും ആദരവും അനാദരവ്, യശസ്, കീർത്തി, ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെയൊക്കെ എങ്ങനെ കാണാണ്? ഒരേപോലെ കാണാം. ഒരേ വിധം കൈക്കൊണ്ട് അസത്സംഗത്തിൽ നിന്ന് എപ്പോഴും മുക്തനായിട്ട് നിൽക്കുക. സത്സംഗത്തിനോട് താല്പര്യം കാണിച്ച് അസത്സംഗങ്ങള്, ഭഗവാനുമായിട്ട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാത്ത, ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്ത വ്യക്തികളിൽ നിന്നും മാറി നിന്നുകൊണ്ട്, പിന്നെ അസത്സംഗങ്ങളിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എല്ലായ്പ്പോഴും എങ്ങനെയാണ്? ഏറ്റവും എനിക്ക് പ്രിയപ്പെട്ടവനാണെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാ തരത്തിലുള്ള ദുസ്സംഗങ്ങളിൽ നിന്നും മുക്തനാണ് ഭക്തന്മാര്. എപ്പോഴും എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഭക്തൻ ക്ഷമയുണ്ടാവും ഭക്തന്മാർക്ക്. നമ്മളിപ്പോ പറഞ്ഞില്ലേ, കൃഷ്ണനെ കുറിച്ചല്ലാതെ ആ മനുഷ്യന് വേറെ ഒന്നിനെ കുറിച്ചും ഭക്തന്മാർക്ക് സംസാരിക്കാൻ ഉണ്ടാവില്ല. കാരണം സംസാരിക്കാനായിട്ട് ഭക്തന്മാർക്ക് എന്താണ്? ഭഗവാനെ കുറിച്ച് മാത്രം, ഭഗവാന്റെ കാര്യങ്ങൾ മാത്രമേ സംസാരിക്കാനുള്ളൂ. അല്ലാത്ത വിഷയങ്ങളെ കുറിച്ച് അവർക്ക് സംസാരിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അങ്ങനത്തുള്ള സ്ഥലങ്ങളിൽ നിന്ന് അവര് ദൂരെ നിൽക്കുകയാണ് ചെയ്യണത്. പിന്നെ അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുന്നവരായിരിക്കും ഭക്തന്മാർ. എപ്പോഴും ഏതൊരവസ്ഥയിലും സന്തുഷ്ടരായിരിക്കും ആര്? ഭക്തന്മാര്. ചിലപ്പോൾ സ്വാദായിട്ടുള്ള ഭക്ഷണം കിട്ടാം, ചിലപ്പോ കിട്ടാതിരിക്കാം, നമുക്ക് എന്താ പറയാ, പിന്നെ ചില താമസ സ്ഥലത്ത് സൗകര്യങ്ങൾ, ചിലപ്പോ അയാൾക്ക് നല്ല രീതിയിലുള്ള സൗകര്യങ്ങൾ ഉണ്ടാവാം, ചിലപ്പോ അതൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്തൊക്കെ ആയാലും എന്താണ്, ഒന്നിനെയും അവരെന്ത് ചിന്തിക്കുന്നില്ല, കുറ്റത്തിൽ അവർ ചിന്തിക്കുന്നില്ല. കാരണം ആ സമഭാവനയോടെ ഏത് രീതിയിലായാലും, ഇപ്പൊ മരച്ചോട്ടിൽ ഉറങ്ങേണ്ടി വന്നാലും കൊട്ടാരത്തിൽ ഉറങ്ങേണ്ടി വന്നാലും എന്തായാലും രണ്ടിലും അയാൾക്ക് എന്തായിരിക്കും? ഒരുപോലെയാണ്. ഇപ്പൊ ഭക്ഷണം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും എല്ലാതും എങ്ങനെയാണ് കാണുന്നത്? ഒരേപോലെ കാണുന്നവരായിരിക്കും, ഒരേപോലെ ചിന്തിക്കുന്നവരായിരിക്കും ആര്? ഭക്തന്മാരെന്ന് പറയുന്നത്. കാരണം
അയാള് എപ്പോഴും ദൃഢനിശ്ചയത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. കാരണം ഭഗവാൻ മാത്രമായിരിക്കും അയാളുടെ ലക്ഷ്യം. അതിന്റെ മുന്നിൽ എന്തൊക്കെ സംഭവിച്ചാലും അതിനൊന്നും യാതൊരു ഇമ്പോർട്ടൻസോ ഒന്നും കൊടുക്കുന്നില്ല. എല്ലാതും സമഭാവനയോടെയാണ് ആര് കാണുന്നത്? ഭക്തന്മാര് കാണുന്നത്. അല്ലാതെ വേറെ ഒരു രീതിയിലും ചിന്തിക്കുന്നില്ല. അപ്പൊ ലക്ഷ്യം എപ്പോഴും കൃഷ്ണാവബോധം വളർത്തിയെടുക്കുക, പരിശുദ്ധരാകാന്ന് മാത്രമായിരിക്കും. അങ്ങനെയുള്ള ഭക്തന്മാര് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണെന്ന് പറയാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ അംബരീഷ് മഹാരാജാവിന്റെ കഥ, അതിലും ഇത് തന്നെയാണ് നമ്മൾ പറഞ്ഞില്ലേ. കാരണം ദുർവാസ മഹർഷി എത്രയോ കോപിഷ്ഠനായിട്ടും മഹാരാജാവ് എന്താ ചെയ്യണത്? അത്രയും ഒരു സമഭാവനയോടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. യാതൊരു വിധത്തിലുള്ള ഭാവ വ്യത്യാസം ആർക്ക് സംഭവിക്കുന്നില്ല? ഈ രാജാവിന് സംഭവിക്കുന്നില്ല. ഏതു ധർമ്മ്യാമൃതമിതം യഥോക്തം പരിഭാസതേ ശ്രദ്ധധാന മത്പരമാ ഭക്താസ്തേം തീവ മേ പ്രിയ. നാശരഹിതനായ ഈ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. എന്താ പറയുന്നത്? ഈ നാശരഹിതമായ ഒരിക്കലും നശിക്കാത്ത ഈ ഭക്തിയുടെ മാർഗം, ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണൻ ഇവിടെ എന്താ പറഞ്ഞു വരുന്നത്? ലാസ്റ്റ് ഏറ്റവും ഉത്തമനായിട്ടുള്ളത് ഭഗവന്റെ സേവനം ചെയ്യുന്നവര്, ഭഗവത് സേവകരാണ് ഏറ്റവും ഉത്തമൻ. അർജുനൻ ചോദിച്ച ചോദ്യം അതായിരുന്നു അല്ലെ? ഫസ്റ്റ് ചോദിക്കുന്ന ചോദ്യം വ്യക്തിഗത ശൂന്യമാണോ അവ്യക്തിഗതമാണോ എന്നാണ് ചോദിച്ചത്. അപ്പൊ എന്താ പറഞ്ഞത് ഇവിടെ? ഭഗവാന്റെ സേവനം ചെയ്യുന്നവരാണ് ഏറ്റവും ഉത്തമം. ഭക്തിപൂർവം ഭഗവത് സേവനം ചെയ്യുന്നതാണ് ആത്മസാക്ഷാത്കാരത്തിനുള്ള എല്ലാ പ്രക്രിയകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതെന്ന് ആരിവിടെ പ്രഖ്യാപിക്കുകയാണ്? ഭഗവാനോട് പറഞ്ഞവരാണ്. ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവര് ഭക്തിയുടെ സേവന മാർഗം പിന്തുടരുന്നവരാണെന്ന് പറയാണ്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ സേവനമാണെന്നാണ് നമുക്കിവിടെ പ്രഭാതർ പറഞ്ഞത്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭക്തിയുടെ സേവനം. നമുക്ക് ഭക്തി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അർത്ഥാക്കണം? നമുക്ക് ഭഗവാനോട് ഭയങ്കര സ്നേഹമുണ്ട്, നമുക്കൊരു വ്യക്തിനോട് ഭയങ്കര സ്നേഹമുണ്ട്. നമ്മൾ എങ്ങനെ കാണിക്കുക? അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ കാണിക്കുക. അപ്പൊ ആ വ്യക്തിയുടെ അടുത്ത് നമ്മൾ സ്നേഹം കാണിക്കും. നമ്മളെ മക്കളുടെ അടുത്ത് നമ്മൾ സ്നേഹം ഉണ്ടെന്ന് എങ്ങനെയാ ചെയ്യുന്നത്? നമുക്ക് അവർക്ക് വേണ്ടതൊക്കെ അവർക്ക് ആഗ്രഹിക്കുമ്പോഴേക്കും നമ്മൾ അതൊക്കെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ ആ കുട്ടികളുടെ അടുത്ത് സ്നേഹം പ്രകടിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഭഗവാനോട് നമ്മൾ എങ്ങനെയാ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്? ഭഗവാന്റെ സേവ ചെയ്തുകൊണ്ട്. ഇത് നമ്മൾ മക്കളോട് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഭഗവാന്റെ അടുത്ത് സേവ ചെയ്തുകൊണ്ട്, അങ്ങനെ ചെയ്തുകൊണ്ടാണ് നമ്മൾ ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കേണ്ടതെന്ന് പറയുന്നത്. അപ്പൊ ഭക്തി എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെയാ കാണിക്കേണ്ടത്? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടാണ് അത് കാണിക്കേണ്ടത് എന്നാണ് പ്രഭാതർ നമ്മളുടെ അടുത്ത് ഭാവാർത്ഥത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ ഭക്തിപൂർവമായ സേവന താല്പര്യം നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് എന്താവശ്യമാണ്? ഈ പറഞ്ഞ പോലെ സത്സംഗങ്ങള്, ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. സജ്ജനങ്ങളുമായിട്ടുള്ള സഹവാസങ്ങള്, അത് ഒരേപോലെ തന്നെ ഒരു ആധ്യാത്മിക ആചാര്യനെ സമീപിച്ച് അദ്ദേഹത്തിൽ നിന്ന് ശ്രവിക്കുക, അതോടൊപ്പം തന്നെ ജപിക്കുക. ഈ പറഞ്ഞ പോലെ നിബന്ധനകൾക്കെല്ലാം വഴങ്ങി ശ്രദ്ധ, ആസക്തി, ഭക്തി, ഇതിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? സേവന വ്രതത്തിൽ ഏർപ്പെട്ട് കഴിയുക. അതൊക്കെയാണ് നമുക്ക് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞത്. അതുകൊണ്ട് പരമപുരുഷനെ പ്രാപിക്കാനായിട്ട് ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരേ ഒരു മാർഗം എന്തെന്ന് കൂടി നമുക്ക് ക്ലിയർ ആക്കി തരാനോടെ ഭക്തിയുടെ സേവനം തന്നെയാണെന്ന് പറഞ്ഞുതരാണ്. ഭക്തിയുടെ സേവനത്തിനല്ലാതെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് യാതൊരു വഴിയും വേറെ ഇല്ല. ഏറ്റവും നല്ല മാർഗവും ഏറ്റവും എളുപ്പമുള്ള മാർഗവും ഭക്തിയുടെ സേവനം തന്നെയാണെന്ന് പറയാണ്. അതുപോലെ തന്നെ വ്യക്തിഗത ഭാവമാണ്, ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളതെന്നും നമുക്കിവിടെ ക്ലിയർ ആക്കി തരാണ് ഇവിടെ. അപ്പൊ ഈ അധ്യായത്തില് ഭക്തിയോഗം എന്ന അധ്യായത്തിലൂടെ ഭഗവാൻ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് മനസ്സിലാക്കി തന്നതാണ് ചെയ്തത്. അപ്പൊ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാം